स्वभीष्टं स्थापितं येन भूतले क्रियामह्यं दादिसपदान्तं श्रीगुरु श्रीयुतपदं वैष्णवांश्च श्रीरूपं साग्रजातं साधनं कृष्णचैतन्यदेवं राधा कृष्णपादा दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपानां पावनेभ्यो वैष्णवेभ्यो नमो नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण माताजी वॉइस കുറവാണോ കേൾക്കുന്നില്ലേ മാതാജി ഹരേ കൃഷ്ണ വോയിസ് കേൾക്കുന്നുണ്ട് മാതാജി കേൾക്കുന്നുണ്ട് ഹരേ കൃഷ്ണ അപ്പൊ നമ്മളിന്ന് ദാമോദര ലീല ഭഗവാന്റെ ഏറ്റവും മധുരമുള്ള ഒരു ലീലയാണ് ദാമോദര ലീല. ഈ കാർത്തിക മാസത്തില് നമ്മള് ആ ദാമോദരനെ കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും എല്ലാം എത്ര നമ്മൾ എത്രയോ ജന്മം ചെയ്ത ആ ഒരു പുണ്യം കൊണ്ടാണ് നമുക്ക് ഇതിന്റെ വർണ്ണനകളെല്ലാം പറയാനും കേൾക്കാനും ഒക്കെ പറ്റുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ദാമോദര ലീലയിലേക്ക് കടക്കാം. ഈ ദാമോദര ലീല ഭഗവാന്റെ എല്ലാ ലീലകളും ബ്രജത്തിലുള്ള, അതായത് വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ ലീലകളെല്ലാം വളരെ മധുരമുള്ള ലീലകളാണ്. അപ്പൊ ഭഗവാൻ ഭക്തവത്സലനാണ് എന്ന് ഈ ലീലയിൽ കൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഭഗവാൻ തന്റെ ഭക്തന്റെ നിയന്ത്രണത്തിലാണ് ഭഗവാൻ എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലീലയാണ്. എന്താണ് ഇവിടെ? യശോദാമ്മ ഭഗവാനെ കയറുകൊണ്ട് ബന്ധിക്കുകയാണ്. അപ്പൊ ആ ഭക്തന് മാത്രമേ ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഭക്തൻ എങ്ങനെയാണ് ഒരു ഭക്തനെ ബന്ധിക്കാൻ സാധിക്കുന്നത്? ആ ഒരു ലീലയിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇത് ശ്രീമദ് ഭാഗവതത്തില് 10ാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായത്തിലാണ് ഈ നമ്മുടെ യശോദാമ്മ ബന്ധിക്കുന്നതിനെ കുറിച്ച് ശുകദേവ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അത്രയും മധുരമുള്ള ഒരു ലീലയാണ്. ഭഗവാൻ തന്റെ ഭക്തന്മാരെ അത്രയും വലുതാക്കി കാണിക്കുകയാണ്. അപ്പൊ ഇവിടെ യശോദാമ്മയുടെ ആ സ്നേഹം എത്ര വലുതാണെന്ന് നമ്മുടെ ഭഗവാൻ ഇവിടെ കാണിച്ചു തരികയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് നമ്മളെ ഭൂമിയിൽ പിറക്കാനുള്ള കാരണം എന്താണ്? ഭഗവാൻ അവതരിക്കാനുള്ള റീസൺ എന്താണ്? നമ്മള് ശ്രീമദ് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഭഗവാൻ അവതരിക്കാനുള്ള കാരണം എന്താണ്? ആ ശ്ലോകം എന്താണ്? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. അപ്പോ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. അപ്പൊ 3 കാര്യങ്ങളാണ്. പരിത്രാണായ സാധൂനാം തന്റെ ഭക്തന്മാരെ രക്ഷിക്കാനും, വിനാശായ ച ദുഷ്കൃതാം ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും, പിന്നെന്താണ്? ധർമ്മ സംസ്ഥാപനാർത്ഥായ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവത്ഗീതയിൽ കണ്ടത്. എന്നാൽ പത്മപുരാണത്തിൽ പറയുന്നു ഇത് കൂടാതെ വേറെ 2 സ്പെഷ്യൽ കാര്യങ്ങളോടുണ്ട്. മത് ഭക്താനാം വിനോദാർത്ഥം കരോമി വിവിധ കാര്യ. അതായത് എന്റെ ഭക്തന്മാർക്ക് വിനോദം കൊടുക്കാൻ, അതായത് എന്റെ ഭക്തന്മാർക്ക് ആനന്ദം കൊടുക്കാനും കൂടി വേണ്ടിയാണ് ഞാൻ ഇവിടെ അവതരിക്കുന്നത്. എന്റെ ഭക്തന്മാര് എന്റെ ലീലകൾ കേട്ട് അവർക്ക് അത്രയും ആനന്ദം കിട്ടും, അത്രയും സന്തോഷം കിട്ടുന്നുണ്ട്. അവർ ആ ലീലകൾ പറയാനും അവർക്ക് കേൾക്കാനും അങ്ങനെ എന്നിൽ ഭക്തിയുത സേവനം ചെയ്യാനും സാധിക്കുന്നു.
അപ്പൊ എന്റെ ഭക്തന്മാർക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത് എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അപ്പോ ഭഗവാന്റെ മറ്റൊരു എന്തുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹം കൊടുക്കാൻ ഒരു മനുഷ്യ രൂപത്തിൽ ഭഗവാൻ ജനിക്കുന്നു? അതിനെക്കുറിച്ച് രാസലീല അത് വർണ്ണിക്കുന്നതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. ഭഗവാൻ എന്താ പറയുന്നത്? അനുഗ്രഹിക്കാൻ, എന്റെ ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കാൻ ഞാൻ ഒരു മനുഷ്യ രൂപത്തിൽ വന്നു. അപ്പൊ മനുഷ്യ രൂപത്തിൽ വരുന്ന എന്താണ്? ഭഗവാൻ അനുഗ്രഹം കൊടുക്കാൻ മനുഷ്യരൂപം തന്നെ എടുക്കുന്ന കാര്യം എന്താണ്? ഭഗവാൻ നമുക്കറിയാം, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ഇതൊന്നും മനുഷ്യരൂപമല്ല. അപ്പോ മനുഷ്യരൂപം എന്ന് പറയുമ്പോ ഈ വരാഹം, നരസിംഹം അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് ഈ ഭഗവാന്റെ ലീലയായിട്ട് ഒന്ന് റിലേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ അതിനെ കൂടുതലായിട്ട് മറ്റേതൊക്കെ നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരു രൂപം എടുക്കാനോ അങ്ങനെ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. നമ്മൾ ആ ഒരു ഭയങ്കര ബഹുമാനത്തോടു കൂടി അങ്ങ് ദൂരെ നിന്ന് ഇങ്ങനെ വീക്ഷിക്കാനേ സാധിക്കുള്ളൂ. എന്നാൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് എന്തെല്ലാമാണ് ചെയ്യുന്നത്, ആ കാര്യങ്ങളെല്ലാം ഭഗവാൻ ഇവിടെ ലീലകളാടി നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ ഭക്തന്മാർക്ക് ആ ലീലകളെ കുറിച്ച് സംസാരിക്കാം, അങ്ങനെ ഭഗവാനെ വാഴ്ത്താം, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് വാഴ്ത്താം. അങ്ങനെ അവർക്ക്, ഈ ഭക്തന്മാർക്ക് സംസാരിക്കാൻ ഓരോ കാര്യങ്ങൾ ഭഗവാൻ തരികയാണ്. അപ്പൊ ഭഗവാന്റെ ഈ മനുഷ്യരൂപത്തിലുള്ള ലീലകളാണ് കുറച്ചുകൂടി നമുക്ക് ആകർഷണം തരുന്നത്. നമുക്ക് നമ്മളുടെ മനുഷ്യർക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് അങ്ങനെയുള്ള ലീലകളാണ്. അതുകൊണ്ട് ഭഗവാൻ മനുഷ്യരൂപത്തിൽ എന്റെ ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കാൻ, അവർക്ക് കാരുണ്യം കൊടുക്കാനായിട്ട് മനുഷ്യരൂപത്തിൽ ഞാൻ അവതരിച്ചു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോ ഭഗവാൻ ഇങ്ങനെ ഒരു ലീല ആടിയില്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാനും നമുക്കിതിനെ കേൾക്കാനും അതിൽ ആനന്ദം കണ്ടെത്താനും നമുക്ക് കഴിയില്ല, അല്ലേ? അപ്പൊ ഭഗവാന്റെ എല്ലാ ലീലകൾ എന്ന് പറയുന്നത് അത്രയും ആകർഷകമാണ്. അത്രയും ആകർഷകമായിട്ടുള്ള ലീലകളാണ് ഭഗവാന്റെ എല്ലാ ലീലകളും. അപ്പൊ ഭഗവാന്റെ ലീലകൾ എന്ന് പറഞ്ഞാൽ ഒരു നിധി പോലെയാണ്. ഒരു നിധി, അപ്പൊ നിധി നമുക്ക് കിട്ടി. അപ്പൊ ആ നിധി എങ്ങനെ എടുക്കുക? അതിനെ ഒരു താക്കോല് വെച്ച് തുറക്കണം. അപ്പൊ ഈ ഭഗവാന്റെ ലീലകളെല്ലാം നിധിയാണ്. അപ്പൊ ആ നിധിയെ നമുക്ക് തുറക്കാനായിട്ട് നമ്മളുടെ താക്കോൽ എന്ന് പറയുന്നത് ആചാര്യന്മാര് ഇതിനെക്കുറിച്ച് തരുന്ന വിശദീകരണങ്ങളാണ്. അപ്പോ വൈഷ്ണവ ആചാര്യന്മാരുടെ, ആ ഗുരു പരമ്പരയിൽ കൂടിയുള്ള ആ ആചാര്യന്മാര് ഭഗവാന്റെ ലീലകൾ അത്രയും ശരിയായ കാഴ്ചപ്പാടിൽ കൂടെ, ശരിയായ രീതിയിൽ എന്താണോ ശരിക്കും ഭഗവാൻ അവിടെ ചെയ്തത് അതുപോലെ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ആചാര്യന്മാരുടെ വിശദീകരണങ്ങളിൽ കൂടെയാണ്. അങ്ങനെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ ഭഗവാന്റെ ലീല എന്താണ് എന്ന്. അങ്ങനെ ഭഗവാൻ അത്രയും വലിയ ലീലകളാണ്. കൃഷ്ണനായാലും രാമനായാലും എല്ലാം മനുഷ്യ ശരീരത്തിലാണ് വരുന്നത്. അപ്പൊ മനുഷ്യരെന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് 18 തെറ്റുകൾ ഉണ്ടെന്ന് പറയും. ഈ മനുഷ്യർക്കുള്ള എല്ലാ തെറ്റുകളും ഭഗവാനും ഈ ലീലകൾ ആടുമ്പോഴെല്ലാം ഭഗവാനും ആ തെറ്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ 18 തെറ്റുകളില് കുറച്ച് തെറ്റുകൾ എന്ന് പറഞ്ഞാൽ പേടിക്കുക, നമുക്ക് സംശയം തോന്നുക, കള്ളത്തരം ചെയ്യുക, പിന്നെ വിഷമിക്കുക, തെറ്റുകൾ ചെയ്യുക, മടിച്ചിരിക്കുക, അങ്ങനെ ഇതൊക്കെ മനുഷ്യർക്കുള്ള ഓരോ തെറ്റുകളാണ്. അങ്ങനെ 18 തെറ്റുകളാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇതേപോലെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഭഗവാന് ദേഷ്യം വരുന്നുണ്ട്, അസൂയ വരുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്, ക്ഷീണിക്കുന്നുണ്ട്. കൃഷ്ണൻ ക്ഷീണിക്കുന്നു. അപ്പൊ ഭഗവാന് ക്ഷീണിക്കുമ്പോ ഇപ്പൊ ഗോപന്മാരുമായിട്ടൊക്കെ പോയി ഈ പശുക്കളൊക്കെ മേய்ച്ചോണ്ടിരിക്കുമ്പോ ഭഗവാന് ക്ഷീണിക്കും. അപ്പൊ ബലരാമൻ വന്ന് ഭഗവാന്റെ കൃഷ്ണന്റെ കാലെടുത്ത് തന്റെ മടിയിൽ വെച്ച് കാലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള ഗോപന്മാരിങ്ങനെ വീശറി വെച്ച് വീശി കൊടുക്കും. അപ്പൊ ശരിക്കും ഭഗവാൻ അവിടെ ക്ഷീണിക്കുവോ? ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ? എവിടെയാണ് ക്ഷീണം വരിക? എങ്ങനെയാണ് ക്ഷീണിക്കുക? അപ്പൊ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ക്ഷീണിക്കുന്നത്? ഇങ്ങനെ എനിക്ക് വയ്യ, എനിക്ക് ഇനി റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ഭഗവാൻ തന്നെ വന്ന് ക്ഷീണിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണം എന്തായിരിക്കും? എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ക്ഷീണിക്കുന്നത്? ശരിക്കും ഭഗവാൻ ക്ഷീണിക്കില്ലല്ലോ. ഭക്തന്മാർക്ക് ഭഗവാനോട് സിമ്പതി ചെയ്യാനും സർവീസ് ചെയ്യാനും ഹരിബോൽ. അതെ, അപ്പൊ ഭക്തന്മാർക്ക് ഒരു അവസരം കിട്ടുകയാണ്. ഭഗവാൻ ഇങ്ങനെ ക്ഷീണിക്കുമ്പോഴല്ലേ നമുക്ക് ഭക്തന്മാർക്ക് ഭഗവാന്റെ കാൽപാദം ഇങ്ങനെ തടയി കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോ അവിടെ ഭഗവാൻ ആ ക്ഷീണം കാണിക്കുന്നത് ഭക്തന്മാർക്ക് അവസരം കൊടുക്കാൻ വേണ്ടിയാണ്. ഭഗവാന് സേവ ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കുക.
അതുപോലെ വിശക്കുന്നു, ഭഗവാന് വിശക്കുവോ? അപ്പൊ എന്തിനാണ് വിശക്കുന്നത്? തന്റെ ഭക്തന്മാർക്കപ്പോ ഭഗവാന് എന്താ ഫുഡ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഭഗവാന് ആഹാരം കൊടുക്കാനുള്ള അവസരം കിട്ടുന്നു. ഭഗവാൻ അതുപോലെ വിശപ്പ് വരുന്നു. വിശപ്പ് വന്നിട്ട് ഗോപിമാരുടെ വീട്ടിൽ പോയി വെണ്ണയെല്ലാം കട്ട് തിന്നുകയാണല്ലേ. അപ്പൊ ഇതെല്ലാം ശരിക്കും ആ വിശന്നിട്ടാണോ? അപ്പൊ ആ ഗോപിമാരടുത്തുള്ള ആ സ്നേഹം കൊണ്ട് അവരും ആ ഭഗവാന്റെ ലീലകൾ പുറമേ വഴക്കൊക്കെ പറഞ്ഞാലും അവരും ആഗ്രഹിക്കുന്നു, കൃഷ്ണൻ എന്റെ വീട്ടിൽ വന്നായിരുന്നെങ്കിലോ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം യശോദാമ്മയും നന്ദമഹാരാജാവും ആ വ്രജത്തിലെ രാജാവാണ്, രാജാവും റാണിയുമാണ്. 9 ലക്ഷം പശുക്കളുണ്ട്. 9 ലക്ഷം പശുക്കളുള്ള ആ രാജാവിന്റെ വീട്ടിലെ കുട്ടി എന്തിനാണ് മറ്റു വീട്ടിൽ പോകുന്നത്? അപ്പൊ അവര് വിചാരിക്കും, കൃഷ്ണന് ഇനി നമ്മളെ വീട്ടിലൊക്കെ എന്തിനു വരണം? പക്ഷെ എന്നാലും അവൻ വന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഭക്തന്മാർക്ക് വേണ്ടിയാണ് കണ്ണൻ ഇങ്ങനെ ഓരോരോ ലീലകൾ ആടുന്നത്. ഇതെല്ലാം ഓരോ എന്താ ഭക്തന്മാർക്ക് കൊടുക്കുന്ന ഓരോ അവസരമാണ്. അപ്പൊ അത്രയും ആകർഷകമായിട്ടുള്ള ലീലകളാണ് ഭഗവാൻ ഇവിടെ ഈ വൃന്ദാവനത്തിലെല്ലാം കാഴ്ചവെച്ചിരിക്കുന്നത്, വ്രജഭൂമിയില്. അപ്പൊ ദാമബന്ധനം എന്നും പറയും ദാമോദര ലീലയ്ക്ക്. ദാമം എന്ന് പറഞ്ഞാൽ കയർ. അപ്പൊ കയറ് കൊണ്ട് ബന്ധിച്ച ആ ഒരു ലീല, ശുകദേവ ഗോസ്വാമിയും ഈ ഒരു ലീല അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് ഈ പരിഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് വാത്സല്യ ഭാവത്തിന്റെ 5 രസങ്ങളുണ്ട്. ഏതൊക്കെയാണ് 5 രസം? 5 രസത്തിൽ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. അതേതൊക്കെയാണ്? ശാന്തരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. അതെ. അപ്പം എന്താ ശാന്തരസം, ദാസ്യരസം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ ഇവിടെ വാത്സല്യ രസത്തിന്റെ ഔന്നിത്യത്തിൽ നിൽക്കുന്നത് അത് യശോദാമയാണ്. അപ്പൊ യശോദാമയെ പ്രകീർത്തിക്കുന്ന ഒരു വലിയ ലീലയാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് തന്റെ ഭക്തൻ, ആ ഭക്തയായിട്ടുള്ള യശോദാമയ്ക്ക് ഈ ഭഗവാനെ, എല്ലാ ചരാചരങ്ങളും നിലനിർത്തുന്ന, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാനെ എങ്ങനെയാണ് ബന്ധിക്കാൻ സാധിച്ചത്? യശോദാമയെ പ്രകീർത്തിക്കുന്നതാണ് നമ്മളുടെ ഈ ദാമോദര ലീല. അപ്പൊ ഇതില് 9ാമത്തെ അധ്യായത്തിലാണ്, 10ാം സ്കന്ധത്തില് ഈ ദാമബന്ധനം ലീല വരുന്നത്. ഇതില് ഇത് തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഈ ഒരു ലീല നടക്കുന്നത് ദീപാവലി ദിവസമാണ്. അപ്പൊ ദീപാവലി ദിവസത്തിന്റെ പിറ്റേന്നാണ് ഗോവർദ്ധന പൂജ. പക്ഷെ ഈ ഒരു ലീല നടക്കുന്ന സമയം ഗോവർദ്ധന പൂജ നടന്നിട്ടില്ല. കാരണം ഗോവർദ്ധന പൂജ നടക്കുന്ന എപ്പോഴാണ്? നമുക്കറിയാം, ഇന്ദ്രന്റെ പൂജ ചെയ്യാതെ ഗോവർദ്ധനൻ നടത്തിയപ്പോഴാണ് ഇന്ദ്രൻ ഒരുപാട് കാറ്റും മഴയൊക്കെ വന്നു. അങ്ങനെ 7 ദിവസം ഭഗവാൻ ഗോവർദ്ധന മല ഉയർത്തി പിടിച്ചു, അല്ലെ? അത് 7ാമത്തെ വയസ്സിലാണ് ഭഗവാൻ ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നതും ഗോവർദ്ധന പൂജ പിന്നെ എല്ലാ വർഷവും ചെയ്യാൻ തുടങ്ങുന്നതെല്ലാം 7ാമത്തെ വയസ്സിലാണ്. ഈ ഒരു ലീല നടക്കുന്നത് 2-3 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പൊ കൊച്ചു കുഞ്ഞാണ് ഭഗവാൻ. അപ്പൊ നമ്മുടെ കൃഷ്ണൻ ആ ദീപാവലി ദിവസം അതിന്റെ പിറ്റേന്ന് എന്താണ്, ആ സമയത്ത് ഇന്ദ്രപൂജയാണ് നടക്കുന്നത്. കാരണം 7ാമത്തെ വയസ്സിലാണ് ഗോവർദ്ധന ഉയർത്തിയത്. ഇതിപ്പോ 2-3 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പൊ അന്ന് എല്ലാവരും ഇന്ദ്രപൂജയാണ് പിറ്റേന്ന് നടത്തുന്നത്. അപ്പൊ നമ്മുടെ യശോദാമയ്ക്ക് ഒരുപാട് ദാസികളുണ്ട്. അവരെല്ലാരും ഇവിടെ തിരക്കാണ്. പിറ്റേന്ന് ഇന്ദ്രപൂജയാണ്, അതിന്റെ ഒരുക്കങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പൊ യശോദാമ ഇത്രയും ജോലിക്കാരുണ്ടായിട്ട് പോലും സ്വന്തമായിട്ട് അവിടെ വെണ്ണ കറക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ യശോദാമ സ്വന്തമായിട്ട് കറക്കുക എന്ന് പറഞ്ഞാല് എന്തിനാണ് കറക്കുന്നത്? എപ്പോഴും അമ്മമാർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്താലേ എന്റെ മോന് നന്നായിട്ട് കൊടുക്കും, മറ്റുള്ളവർക്കൊന്നും അറിയില്ല, ഞാനായിട്ട് ഇത് ചെയ്താലേ അത് ശരിയാകും. അങ്ങനെ യശോദാമ്മ നേരത്തെ എണീക്കും, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റു. അങ്ങനെ ഭഗവാന് വേണ്ടി വെണ്ണ പടഞ്ഞെടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ രോഹിണിയും ബലരാമനും അവിടെ ഇല്ല. അവര് ആ ദിവസം നന്ദമഹാരാജാവിന്റെ സഹോദരനായ ഉപാനന്ദൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ദിവസം അവിടെ കൃഷ്ണനും നമ്മുടെ യശോദാമയും ബാക്കിയുള്ള ദാസിമാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ യശോദാമ്മ രാവിലെ എണീറ്റ് ഭഗവാന് വേണ്ടി വെണ്ണ കടയി എടുക്കുകയാണ്. ഈ വെണ്ണ കടയുന്നതെന്ന് പറഞ്ഞാല് 9 ലക്ഷം പശുക്കളുണ്ട്. അതില്
ഭയങ്കര റെയർ ആയിട്ടുള്ള പശുവാണ് പത്മഗന്ധ. പത്മഗന്ധ എന്ന പശു, ആ ഇനം പശു. ഈ പത്മഗന്ധ പശു എന്ന് പറഞ്ഞാൽ 9 ലക്ഷത്തില് 7 8 പശുക്കൾ മാത്രമേ ഉള്ളൂ പത്മഗന്ധ എന്ന ആ സ്പെഷ്യൽ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള പശുക്കൾ. ഈ പശുക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അത് നല്ല സുഗന്ധമുള്ള ഫ്രഷ് ആയിട്ടുള്ള ആ ഈ പുല്ലുകൾ മാത്രമേ കഴിക്കൂ. അപ്പൊ അത്രയും രുചിയുള്ള പുല്ലുകൾ മാത്രം കഴിക്കുന്ന പശുക്കളാണ്. അതിനാൽ തന്നെ ഈ പത്മഗന്ധ പശുക്കൾ തരുന്ന പാലിന് നല്ല രുചിയും നല്ല മണവും ഉണ്ട്. അത്രയും നല്ല രുചിയും മണവും ഉള്ള പാലാണ് പത്മഗന്ധ പശുക്കൾ തരുന്നത്. ഈ പത്മഗന്ധ പശുവിൽ നിന്നെടുത്ത കിട്ടിയ പാലിലാണ് നമ്മുടെ യശോദാമ്മ ഇവിടെ കടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യശോദാമ്മ വേറെ ആർക്കും ഈ ജോലി ഏൽപ്പിച്ചില്ല. കാരണം ഭഗവാന് കൊടുക്കാനുള്ളതല്ലേ. അങ്ങനെ ഞാൻ ചെയ്താലേ ശരിയാവൂ എന്ന് അമ്മയ്ക്ക് ഭഗവാനോടുള്ള കുഞ്ഞിനോടുള്ള ആ സ്നേഹം, വാത്സല്യ സ്നേഹത്തിൽ കൊണ്ട് അങ്ങനെ യശോദാമ്മ കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യശോദാമ്മയും നന്ദമഹാരാജാവും അവര് നാരായണനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്തുണ്ടാക്കിയാലും ആദ്യം നാരായണന് കൊടുത്തിട്ടാണ് നമ്മുടെ കൃഷ്ണന് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ യശോദാമ്മ ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ എന്താ ചെയ്യുന്നത്, അവിടെ പാട്ട് പാടാൻ തുടങ്ങി. അപ്പൊ ഭഗവാന്റെ ആ ബാല്യ വിനോദങ്ങളെല്ലാം പാടാൻ തുടങ്ങി. ഭഗവാനെ തന്നെ ഓർത്ത്, കൃഷ്ണനെ തന്നെ ഓർത്ത്. കാരണം ബാല്യകാലത്ത് തന്നെ എന്തെല്ലാം ചെയ്തു, പൂതനയെ നിഗ്രഹിച്ചു, ശകടാസുരൻ, തൃണാവർത്തൻ, ഇവരെല്ലാം വധിച്ച ലീലകളെല്ലാം അവിടെ വൃദ്ധഭൂമിയിൽ എല്ലാരും ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെയുള്ള കവികളും എല്ലാരും പാടുന്നുണ്ട് ഓരോ ലീലകൾ. അപ്പൊ അത് തന്നെ പാട്ട് രൂപത്തില് നമ്മുടെ യശോദാമ്മ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പാടി ബാലചരിതങ്ങളെല്ലാം പാടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് തന്നെ നമ്മളെ കൃഷ്ണാവബോധത്തിനുള്ള ഉത്തമ ഉദാഹരണമാണ് യശോദാമ്മ ഇവിടെ ചെയ്യുന്നത്. യശോദാമ്മയുടെ ശരീരം മൊത്തവും മനസ്സും എല്ലാം ഭഗവാനെ തന്നെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സില് ഭഗവാൻ ചെയ്യുന്ന ലീലകളെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കൈ കൊണ്ട് എന്താണ് ആ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരീരമെല്ലാം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു ഗോപിമാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർ ഏത് ജോലി ചെയ്യുമ്പോഴും കണ്ണനെ കുറിച്ച് പറയാനേ നേരമുള്ളൂ. എല്ലാരും ആ ഭഗവാന്റെ ആ സൗന്ദര്യത്തെ കുറിച്ചും ഓരോ കുരുത്തക്കേടുകളെ കുറിച്ചും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാരും കൃഷ്ണാവബോധത്തിലാണ്. ഈ ഒരു ലീല, ഈ ഭഗവാൻ ഒരു 5 വയസ്സ് വരെ ആകുമ്പോ അവിടെ കൗമാര ലീല, അതായത് ബാല്യലീലയാണ്. ഈ ബാല്യലീല നടക്കുമ്പോ വാത്സല്യ ഭാവമാണ് ഔന്നിത്യത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും. ബാല്യലീലയിൽ എപ്പോഴും അമ്മയുടെയും ഗോപിമാരുടെയും ഒക്കെ അടുത്തായിരിക്കും. എന്നാൽ കുറച്ചുകൂടെ വലുതായി ഒരു 5 തൊട്ട് 10 വയസ്സ് വരെ ആകുമ്പോ പൗഗണ്ഡ ലീലയാവും. പൗഗണ്ഡ ലീല എന്ന് പറയുമ്പോ അവിടെ സാഖ്യഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്, സുഹൃത്തുക്കളുമായിട്ട് തന്റെ ബാക്കിയുള്ള ഗോപന്മാരുടെ കൂടെ പശുവിനെ മേയ്ക്കാനും എല്ലാം ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിലധികം കാണത്തില്ല. വൈകിട്ടൊക്കെ ആകുമ്പോഴേ വീട്ടിൽ വരും. രാവിലെ പശുക്കളുമായിട്ട് ഫ്രണ്ട്സുമായിട്ട് അങ്ങനെ ഇറങ്ങും. അപ്പൊ അത് പൗഗണ്ഡ ലീലയാണ്. അപ്പൊ ആ സമയത്ത് സാഖ്യരസമാണ് ഔന്നിത്യത്തിൽ വരിക. പിന്നെ ഒരു 10 തൊട്ട് 15 വയസ്സൊക്കെ വരുമ്പോ കൈശോരം എന്ന് പറയുമ്പോ അവിടെ കുറച്ചുകൂടെ ആ ഒരു യൗവനം അതിലോട്ട് പോകുന്ന ആ ഒരു സമയത്ത് മാധുര്യ ലീലയാണ്. അപ്പൊ കൂടുതലും ഗോപിമാരും പിന്നെ രാസലീലയും ഒക്കെ നടക്കുന്നതാണ് ആ ഒരു ലീല. ഇപ്പോ ഈ ബാല്യലീലയാണ്. ഈ ബാല്യലീലയിൽ എപ്പോഴും അമ്മയുടെ കൂടെയൊക്കെ ആയതുകൊണ്ട് ആ വാത്സല്യ ഭാവമാണ് ഇവിടെ ഔന്നിത്യത്തിൽ നിൽക്കുന്നത്. അങ്ങനെ കൃഷ്ണൻ എന്താണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ എല്ലാ വീട്ടിലും പോയിട്ട് വെണ്ണ എല്ലാം കട്ട് തിന്നും. ഈ കൃഷ്ണന്റെ ലീലകളെല്ലാം, ഈ ചെയ്യുന്ന കുസൃതികളെല്ലാം മറ്റു ഗോപിമാരെല്ലാം തമ്മിൽ പറഞ്ഞ് കുറ്റം പറയായിരുന്നു. ഇപ്പൊ ഈ സ്ത്രീകളെല്ലാം കൂടുമ്പോ ഉള്ളതാണല്ലോ, ഗോസിപ്പ് പറയും. അങ്ങനെ തമ്മിൽ കൂടി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവര് പറയും, ഇന്നലെ കണ്ണൻ വന്നു, ഞാൻ ഉറങ്ങിക്കിടന്ന് എന്റെ കൊച്ചിനെ നുള്ളി ഉണർത്തി. അങ്ങനെ ആ ഗോപി കൊച്ചിന്റെ അടുത്ത് ഓടിയപ്പോ ആ സമയം കൊണ്ട് വെണ്ണ കട്ട് തിന്നു. വേറൊരു ഗോപി പറയും, എന്റെ വീട്ടിലും വന്ന് അവിടെ കുടം എല്ലാം പൊട്ടിച്ചിട്ടാണ് പോയത്. വേറൊരു ഗോപി പറയും, എന്റെ വീട്ടിലെ ആ കിടാങ്ങളെ അഴിച്ചു വിട്ടു, അതുങ്ങൾ ഓടിപ്പോയപ്പോ ഞാൻ അതിനെ പിടിക്കാൻ ഓടിയ സമയത്ത് കൃഷ്ണനകത്ത് കയറി എല്ലാ വെണ്ണയും കട്ടോണ്ട് പോയി. അങ്ങനെ എല്ലാ ഗോപിമാരും വിചാരിച്ചു ഈ യശോദാമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും. കാരണം അവിടെ 9 ലക്ഷം പശുക്കളും എല്ലാം ഉള്ളതല്ലേ. അപ്പം സ്വന്തം വീട്ടിലൊന്നും
നമ്മുടെ കണ്ണൻ കട്ട് തിന്നില്ലായിരിക്കും, നമ്മുടെ വീട്ടിലായിരിക്കും ഇത് ചെയ്യുന്നത്. എന്തായാലും യശോദാമ്മയുടെ അടുത്ത് ഇത് പറഞ്ഞു കൊടുക്കണം. പക്ഷെ അങ്ങനെയാണോ? കൃഷ്ണൻ എന്താണ് സ്വന്തം വീട്ടില് കക്കാറില്ലേ? ഹരേ കൃഷ്ണ. ഭഗവാന് കൃഷ്ണ മാതാജി, എനിക്ക് എല്ലാം അങ്ങനെ കേൾക്കണം മാതാജി. എല്ലാം ഭഗവാൻ തരുന്നതല്ലേ മാതാജി. പിന്നെ എന്താണ് മാതാജി ഒരു ചൂഷണം, ഒരു കക്കലിന്റെ ഒക്കെ അത് വരുന്നതല്ലേ മാതാജി. അത് എപ്പോഴും ഞാൻ ആലോചിക്കും മാതാജി. വെണ്ണയും പാലും പശുക്കളും എല്ലാം ഭഗവാന്റേതല്ലേ. ഇത് ഭഗവാന്റെ ഒരുപാട് നമുക്കെല്ലാം ആകർഷണം തരും. ഇത് കേൾക്കുമ്പോ നല്ല നമ്മള് വീട്ടിലുള്ള കൊച്ചു കുട്ടികൾ ഓരോ കുസൃതിയൊക്കെ കാണുമ്പോൾ നമുക്ക് അത് കാണാനൊക്കെ ഭയങ്കര സന്തോഷം തരില്ലേ? അതുപോലെ നമ്മൾ ആ ഭക്തന്മാർക്ക് ആനന്ദം തരാനായിട്ട് ഭഗവാൻ ഓരോ കുസൃതികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ ഒരു മധുരം നമുക്ക് തോന്നാറില്ലേ? ആ ഒരു അത്രയും സ്വീറ്റ് ആയിട്ടുള്ള ലീലകളാണ് ഭഗവാൻ ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഗോപിമാര് വിചാരിച്ചിരിക്കുന്നത് എന്താണ്? സ്വന്തം വീട്ടിലൊന്നും കക്കില്ല, നമ്മുടെ വീട്ടിൽ വന്നാണ് കട്ട് തിന്നുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ പക്ഷേ ഭഗവാൻ ആരാണ്? അവിടെ സ്വന്തം വീട്ടിൽ ഇത് തന്നെ പണി. യശോദാമ്മ കാണാതെ ആ വെണ്ണ എല്ലാം ഇരിക്കുന്ന സ്ഥലത്ത് ഒളിച്ചു പോയിട്ട് ഇങ്ങനെ വെണ്ണ എടുക്കാനായിട്ട് പോകും. അവിടെ ചെല്ലുമ്പോ ഒരു ലീല എന്ന് പറഞ്ഞാല് അവിടുത്തെ തൂണിൽ ആ റിഫ്ലക്ഷൻ കാണാം. അപ്പൊ ആ റിഫ്ലക്ഷൻ കണ്ടപ്പോ വിചാരിച്ചേ, ഇതെന്താ വേറൊരു കുട്ടിയും കൂടെ വന്നോ വെണ്ണ കട്ടും തിന്നാൻ? എന്നിട്ട് അതായത് കണ്ണാടിയിൽ സ്വന്തമായിട്ട് കൃഷ്ണനെ തന്നെയാണ് കാണുന്നത്. എന്നിട്ട് ആ കുട്ടിയുടെ അടുത്ത് പറയും, നീ ഇത് കഴിക്കാൻ വന്നതാണല്ലേ, ആരോടും പറയണ്ട, എനിക്ക് കിട്ടുന്നത് നിനക്ക് തരാം, നിനക്ക് കിട്ടുന്നതും എനിക്ക് തരണം. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് യശോദാമ്മ വന്ന് കയ്യോടെ പിടിക്കും. വേറൊരു പ്രാവശ്യം ഇങ്ങനെ കൈ ഇങ്ങനെ വെണ്ണയിലിട്ട് തിന്നാൻ പോകുമ്പോ യശോദാമ്മ കൈയോടെ പിടിക്കും. അപ്പോഴേക്കും കണ്ണൻ എന്താ, എന്റെ കയ്യിൽ ഈ വളയും ഇതൊക്കെ ഇട്ട് എന്റെ കൈ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു, അതുകൊണ്ട് ഇച്ചിരി തണുപ്പ് കിട്ടാൻ വേണ്ടിയാ ഞാൻ ഈ കൈ ഇതിനകത്ത് ഇട്ടത്. അങ്ങനെ കുറെ കള്ളത്തരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ആളാണ് നമ്മുടെ കണ്ണൻ. അപ്പോ ഗോപിമാര് വന്ന് യശോദാമ്മയുടെ അടുത്ത് എല്ലാരും കംപ്ലൈന്റ് പറയാൻ തുടങ്ങി. യശോദാമ്മ പറയും, ഇല്ലില്ല അമ്മ, അവനങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ അവരുടെ മുമ്പിൽ നിൽക്കും. എന്നിട്ട് അവര് പോയതിനു ശേഷം കണ്ണന്റെ അടുത്ത് ചെന്നിട്ട് പറയും, എന്താ കൃഷ്ണ, നീയാണ് ഈ അവരുടെ വീട്ടിൽ പോയി എല്ലാവരുടെ വീട്ടിലും പോയി ഇങ്ങനെ കട്ട് തിന്നുന്നുണ്ടല്ലേ വെണ്ണ. അവരെ വിചാരം നീ ഇവിടെ ഒന്നും ചെയ്യുന്നില്ലെന്നാ. എനിക്കറിയാലോ നീ ഇവിടെയും ഇത് തന്നെയാണ് പണിയെന്ന്. എന്നിട്ട് ഉപദേശിക്കും. അതായത് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? നന്ദ മഹാരാജാവിന്റെ വൃജത്തിലെ രാജാവാണ്, നന്ദ രാജാവിന്റെ മകനാണ് നീ. അപ്പൊ ആ അച്ഛന് തന്നെ എന്ത് നാണക്കേടായിരിക്കും നീ ഇങ്ങനെ കട്ട് തിന്നുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മോൻ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഉപദേശിക്കും. അപ്പൊ എന്താണ് നമ്മുടെ കണ്ണൻ എന്താ പറയുന്നത്? അമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലേ? ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുവോ? അമ്മയ്ക്ക് എന്നെക്കാളും വിശ്വാസം അയൽക്കാരെയാണല്ലേ. ഞാൻ പറയുന്നത് ഒന്നും വിശ്വാസമില്ല. യശോദാമ്മ പറയും, എനിക്കറിയാമല്ലോ നീ ഇത് തന്നെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ എന്ത് ചെയ്താലും അമ്മയ്ക്ക് എന്നെയല്ല വിശ്വാസം, അമ്മയ്ക്ക് അവരെയാണല്ലേ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയാണ് നമ്മുടെ കൃഷ്ണൻ. അപ്പോ നന്ദരാജാവ് വരും. നന്ദരാജാവ് വരുമ്പോഴത്തേക്കും എന്താണ് ഇവിടെ അമ്മയും മോനും തമ്മില് ഒരു ഡിസ്കഷൻ, ഇവിടെ എന്താ ഒരു വഴക്ക് പോലൊക്കെ നടക്കുന്നല്ലോ, എന്താണെന്ന് ചോദിക്കും. അപ്പൊ പറയും, അച്ഛനറിയോ ഈ അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും, ഞാൻ ചെയ്യും, അമ്മയ്ക്ക് എന്നെ അല്ല വിശ്വാസം, ആ അയൽക്കാരെയാണ് വിശ്വാസം. എന്റെ മോനാണ് ഈ വ്രജത്തിലെ ഏറ്റവും നല്ല കുട്ടി, ഇത്രയും സത്യസന്ധനും നല്ല മര്യാദയുള്ളവൻ എന്റെ മോൻ മാത്രമേ ഉള്ളൂ, അവനെയാണോ വഴക്ക് പറയുന്നത്? അപ്പൊ യശോദാമ്മ പറയും, അങ്ങേക്ക് അറിയില്ല, എല്ലാ ഗോപിമാരും വന്ന് ഇവിടെ കംപ്ലൈന്റ്സ് എല്ലാം പറഞ്ഞു, ഇതാണ് അവരുടെ വീട്ടിലെല്ലാം പോയി ഇങ്ങനെ കട്ട് തിന്നുന്നുണ്ട്. അപ്പൊ അച്ഛൻ ഇവിടെ മോനെ സപ്പോർട്ട് ചെയ്യാണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ കുട്ടിയുടെ എതിരായിട്ട് നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് അച്ഛൻ മോനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. ഇല്ല, നീ അവരെ ഒന്നും വിശ്വസിക്കണ്ട, അവര് കള്ളം പറയാണ്, എന്റെ മോനെ സത്യസന്ധനാണ്, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഇനി എന്റെ മോനെ ഇങ്ങനെ വഴക്ക് പറയുകയാണെങ്കിൽ ഞാൻ യശോദയെ ആയിരിക്കും ഞാൻ ശിക്ഷിക്കുക. അങ്ങനെ ഇങ്ങനെ അടി കൊടുക്കുന്ന പോലെ കൈ പൊക്കുമ്പോ കൃഷ്ണൻ ഓടി വന്നിട്ട് അച്ഛന്റെ കൈ പിടിച്ച് താത്ത് അമ്മേനെ പോയി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കും, അടിക്കാൻ കൈ പൊങ്ങുമ്പോ. അങ്ങനെ അവരിങ്ങനെ സന്തോഷമായിട്ട് ആ ഒരു ടോപ്പിക് അങ്ങ് മാറും. അങ്ങനെ ഇതുപോലെ പലവട്ടം ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കട്ട് തിന്നരുത് എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു അങ്ങനെങ്കിലും അച്ഛൻ എന്നെ വിശ്വാസം ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ എവിടെ, അപ്പോഴും അതേ സ്ഥിതി തന്നെയല്ലേ. അങ്ങനെ
യശോദാമ്മ ഇങ്ങനെ ചിന്തിക്കും, ഇനി ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ വെണ്ണ അവന് മതിയാവാത്തോണ്ടാണോ ഇനി മറ്റുള്ളവരുടെ വീട്ടിൽ പോയി കൊടുക്കുന്നത്? ഈ പത്മഗന്ധ പശുക്കളുടെ നെയ്യ് തന്നെ അത്രയും നന്നായിട്ട് ഞാൻ ഉണ്ടാക്കണം, മറ്റാരും ഉണ്ടാക്കിയാൽ ശരിയാവില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയാലേ എന്റെ മോൻ അത് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതുകൊണ്ടാണ് അവൻ മറ്റുള്ളവരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഇങ്ങനെ കട്ട് തിന്നുന്നത്. പക്ഷെ യശോദാമ്മ എന്തൊക്കെ ചെയ്താലും ഭഗവാനെ പോവാതിരിക്കുവോ? ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും നല്ല വെണ്ണ കൊടുത്താൽ പോലും ഭഗവാൻ എവിടെ പോവും? ആ ഗോപിമാരടുത്ത് പോവും. എന്തുകൊണ്ടാണ്? ആ ഗോപിമാരോടുള്ള സ്നേഹം കൊണ്ടാണ്, അവരത് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, അവരുടെ ആ ശുദ്ധ ഹൃദയം കൊണ്ടാണ്, അവർക്ക് വേണ്ടിയാണ് നമ്മുടെ കണ്ണൻ അങ്ങനെ ഗോപിമാരുടെ വീട്ടിൽ പോകുന്നത്. അപ്പോ അങ്ങനെ ഗോപിമാരെല്ലാം ഇങ്ങനെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കംപ്ലൈന്റ് പറയുമ്പോഴും അവരും ആനന്ദിക്കുകയാണ്, ഭഗവാന്റെ ആ ലീലയൊക്കെ അവരും ആസ്വദിക്കുകയാണ്. അപ്പൊ ഗോപിമാര് പറയുന്നത് കേൾക്കുമ്പോ യശോദാമ്മയ്ക്കും ആ ഒരു ആസ്വാദനം വരുന്നുണ്ട്. ഇതൊരിക്കലും ഒരു ഭൗതികമായിട്ടുള്ള തലത്തിൽ നമ്മൾ കാണരുത്, ഇതെല്ലാം അങ്ങ് അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണ് ഭഗവാൻ കാഴ്ചവെക്കുന്നത്. അങ്ങനെ യശോദാമ്മ ഇവിടെ അമ്മ യശോദ വെണ്ണ ഇങ്ങനെ കടഞ്ഞെടുക്കുകയാണ്. യശോദാമ്മ ഇട്ടിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ചൊക്കെ ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. മഞ്ഞ വസ്ത്രം ധരിച്ചു, അരപ്പട്ടയൊക്കെ ധരിച്ച് യശോദാമ്മ ഇങ്ങനെ 2 കൈ കൊണ്ട് കയ്യില് വളകളൊക്കെ ധരിച്ച് അതെല്ലാം ഇങ്ങനെ കിലുക്കി കാതിലെ കുണ്ടലങ്ങളും എല്ലാം ഇങ്ങനെ അനങ്ങി പാട്ടൊക്കെ പാടി പിരികമൊക്കെ ഉയർത്തി ആ പാട്ട് പാടുമ്പോ അതിന്റെ ആ എക്സ്പ്രഷൻ എല്ലാം ആ പിരികത്തിൽ തന്നെ വരും. അതുപോലെ ആസ്വദിച്ച് കണ്ണന് വേണ്ടി അങ്ങനെ വെണ്ണ ഇങ്ങനെ കടഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ വെണ്ണ കടഞ്ഞോണ്ടിരിക്കുമ്പോ തലയില് മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്, മാലതി പൂക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മാലതി പൂക്കൾ തലയിൽ ചൂടിയിട്ടുണ്ട്. അപ്പൊ ഈ പൂക്കൾ ഇങ്ങനെ ചൂടിയിരിക്കുമ്പോ ആ പൂക്കളും ചിലപ്പോ ഇങ്ങനെ കുറെയൊക്കെ പൊഴിഞ്ഞു താഴെ വീഴും. ഈ വെണ്ണ ഇങ്ങനെ കടഞ്ഞെടുക്കുന്നതിന്റെ ആ ശരീരം ഒലയുമ്പോ തലയിലെ പൂക്കളും താഴെ വീഴും. അപ്പൊ പൂക്കള്, പാല്, ഈ പറയുന്ന എല്ലാം നമ്മുടെ ഭൗതിക ലോകത്ത് ഇതിനൊന്നും ജീവനില്ല. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ളിടത്ത് ഇതിനെല്ലാം ജീവനുണ്ട്. കയ്യിലെ വളകൾക്കും കാതിലെ കമ്മലിനും തലയിൽ വെച്ചിരിക്കുന്ന ഈ പൂക്കൾക്കും എല്ലാം ജീവനുള്ളത്, എല്ലാത്തിനും ബോധമുള്ളതാണ്. അപ്പൊ ഈ ആചാര്യന്മാര് പറയുന്നു, ഈ തലയിലെ പൂക്കൾ ഇങ്ങനെ വീഴാനുള്ള കാരണം എന്താണ്? കാരണം യശോദാമ്മ അത്രയും വലിയ ഭക്തയാണ്. ഒരു കാര്യം പറയുന്നത്, യശോദാമ്മ എന്ത് ഭഗവാനോടുള്ള അതിയായിട്ടുള്ള സ്നേഹം കാരണം എല്ലാം ഭഗവാന്റെ സേവനമായിട്ട് ചെയ്യാണ്. അപ്പൊ ഇത്രയും വലിയൊരു ഭക്തയുടെ തലയിൽ ഇരിക്കാൻ നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ആ യശോദാമ്മയുടെ കാൽക്കൽ വീഴാനാണ് നമുക്ക് യോഗ്യത എന്ന് ചിന്തിച്ച് ചില പൂക്കൾ ഇങ്ങനെ താഴെ വീഴാറുണ്ട്. പിന്നെ വേറൊരു റീസൺ പറയുന്നത്, യശോദാമ്മ ഇങ്ങനെ ഈ വെണ്ണ കടയും ക്ഷീണിക്കും. യശോദാമ്മ ഒരുപാട് ക്ഷീണിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ തലയിൽ ഇരുന്നാല് കൂടുതൽ ഭാരമല്ലേ അമ്മയുടെ തലയിൽ വരിക. അപ്പൊ ആ ക്ഷീണം കൂടെ കുറയ്ക്കുക, ഈ ഭാരവും എല്ലാം കൂടെ വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ചെയ്യുക? അങ്ങനെ കുറെ പൂക്കള് തല വീഴും എന്നും ആചാര്യന്മാര് പറയുന്നുണ്ട്. അപ്പൊ അത്രയും ആ പൂക്കൾക്ക് തന്നെ ബോധമുണ്ട്. പിന്നെ ചില പൂക്കള് യശോദാമ്മ ഇങ്ങനെ അടിക്കാൻ ഓടിക്കുമല്ലോ, ദാമോദരയിലെ അവസാനം ഇങ്ങനെ കൃഷ്ണൻ വെണ്ണയൊക്കെ പൊട്ടിച്ച് ഓടി പോകുമ്പോ യശോദാമ്മ പുറകെ ഓടും. അങ്ങനെ പുറകെ ഓടുമ്പോ ചില പൂക്കള് ഈ ഭഗവാനെയാണ് യശോദാമ്മ ആ പൂക്കള് കൃഷ്ണന്റെ സൈഡ് നിൽക്കും. കൃഷ്ണന്റെ സൈഡിൽ നിന്നിട്ട് കൃഷ്ണനെ ഇവിടെ ഇപ്പൊ അടി കിട്ടും, കൃഷ്ണനെ അടിക്കാൻ പോവോ, ഇനി ഞങ്ങൾക്ക് ഇതിലൊന്നും പങ്ക് വേണ്ട എന്ന് പറഞ്ഞ് ചില പൂക്കള് തലയിൽ നിന്ന് പൊഴിഞ്ഞു പോവാറുണ്ട് എന്നും ആചാര്യന്മാര് പറയും. അപ്പൊ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത് ഭഗവാൻ യശോദാമ്മ ഇരിക്കുന്നത് എങ്ങനെയാണ്, യശോദാമ്മ എങ്ങനെയാണ് കടയുന്നത്, തന്റെ പിരികം എങ്ങനെയാണ്, ഇട്ടിരിക്കുന്ന ആഭരണങ്ങള്, ഇട്ടിരിക്കുന്ന വസ്ത്രം, ഇതെല്ലാം വിശദമായിട്ട് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അങ്ങനെ ആദ്യത്തെ 3 ശ്ലോകങ്ങളാണ് യശോദാമ്മയെ കുറിച്ച് പറയും. പിന്നീടാണ് നമ്മുടെ ഭഗവാൻ ഇവിടെ എൻട്രി ചെയ്യാൻ പോകുന്നത് അടുത്ത ശ്ലോകത്തിലാണ്. ആ ശ്ലോകത്തില് യശോദാമ്മ ഇങ്ങനെ ബിസി ആയിട്ട് വെണ്ണ കടഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഉറങ്ങിക്കിടന്ന നമ്മുടെ കണ്ണൻ അവിടുന്ന് എണീറ്റ് നോക്കും. നമുക്കറിയാലോ, കൊച്ചു കുട്ടികൾ എണീറ്റ ഉടനെ എന്താ ചെയ്യുക? എണീറ്റ ഉടനെ ആദ്യം എന്താ ചെയ്യുക? അമ്മ അന്വേഷിക്കും. അമ്മ അന്വേഷിക്കും. അമ്മയെ കണ്ടില്ലെങ്കിൽ കരയാൻ തുടങ്ങും. അതേപോലെ തന്നെ
സാധാരണ കൃഷ്ണൻ എണീക്കുമ്പോ അമ്മ അടുത്ത് കാണും. അപ്പൊ അമ്മ സ്നേഹത്തോടെ എണീപ്പിച്ച് ഇനി കുളിക്കാനും എല്ലാം ഇങ്ങനെ പറഞ്ഞു വിടും, കൊണ്ടുപോകുമായിരുന്നു. അപ്പൊ ഇപ്പൊ രാവിലെ എണീറ്റപ്പോ അമ്മേനെ കാണുന്നില്ല, അമ്മ അടുത്തില്ല. അപ്പൊ എന്റെ അടുത്ത് നിൽക്കാതെ അമ്മ എവിടെ പോയി? എന്നെക്കാളും കൂടുതൽ അത്യാവശ്യമായിട്ട് അമ്മ എവിടെ പോയി, എന്ത് ചെയ്യുകയാണ്? അങ്ങനെ അമ്മയെ കാണാതെ കരയാൻ തുടങ്ങി. അപ്പൊ ഈ ലീലയില് ഫുൾ ടൈം നമ്മുടെ കണ്ണൻ കരച്ചിലാണ്. അപ്പൊ രാവിലെ എണീറ്റപ്പോ തൊട്ടേ കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞു. അമ്മയെ നോക്കിയപ്പോ തൊട്ടടുത്ത റൂമിലുണ്ട് അമ്മ. അങ്ങനെ അമ്മയെ കാണാനും അമ്മയുടെ പാല് കുടിക്കാനും ആയിട്ട് നേരെ ഓടി ചെന്നിട്ട് അമ്മേനെ കണ്ടു. അപ്പൊ നോക്കിയപ്പോ എന്താണ്, അമ്മ അവിടെ വെണ്ണ കടഞ്ഞോണ്ടിരിക്കുവായിരുന്നു. എന്നെ നോക്കാതെ വെണ്ണ കടഞ്ഞോണ്ടിരിക്കുന്നു. ഇനി ഞാൻ വെണ്ണ കടയാൻ സമ്മതിക്കില്ല. അങ്ങനെ വെണ്ണ കടയുന്ന കടക്കോല് പിടിച്ചു മാറ്റും. പിടിച്ചിട്ട് എന്നെ മടിയില്, യശോദാമ്മയുടെ മടിയിൽ ഇങ്ങനെ വലിഞ്ഞു കയറും. അപ്പൊ യശോദാമ്മയും ഇങ്ങനെ പാട്ടൊക്കെ പാടി ഭഗവാനെ ഇങ്ങനെ മിസ് ചെയ്തിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഭഗവാൻ തന്നെ വന്നു, കൃഷ്ണൻ തന്നെ അടുത്ത് വന്നപ്പോ യശോദാമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ യശോദാമ്മയുടെ മടിയിലേക്ക് കയറുകയാണ്. അമ്മ യശോദ മകനെ മടിയിലിരുത്തി അങ്ങനെ പാല് കൊടുക്കാൻ തുടങ്ങി. പാല് കുടിക്കുമ്പോ അമ്മ യശോദ പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ കുട്ടി കൃഷ്ണന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നു. അപ്പൊ അമ്മയും മടിയിൽ കയറി യശോദാമ്മയുടെ പാല് കുടിക്കാൻ തുടങ്ങാൻ. അപ്പൊ ഇവിടെ ഭഗവാന് വിശക്കുന്നു. ഭഗവാന് വിശക്കുവോ? ഭഗവാൻ എന്ന് പറഞ്ഞാല് പത്രം പുഷ്പം ഫലം ത്വയം, ഒരു പുഷ്പം മതി, ഇച്ചിരി വെള്ളം മതി, ഒരു തുളസി ഇല മതി, അത് തന്നെ ഭക്തിയാ പ്രണശ്യതി അല്ലെ, പ്രണശ്യന്തി, ഭക്തിപൂർവം എനിക്ക് അർപ്പിച്ചാൽ മതി, അത് തന്നെ ഭഗവാന് ധാരാളം. അപ്പൊ ഇവിടെ ആ വിശപ്പ് ഭഗവാന് വരികയാണ്. അപ്പൊ അമ്മയോടുള്ള ആ സ്നേഹമാണ്, ആ സ്നേഹവും യശോദാമ്മയ്ക്ക് അങ്ങനെ പാല് കൊടുക്കാനുള്ള അവസരവും എല്ലാം കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഭഗവാൻ ഇവിടെ വിശപ്പ് വരുന്നത്. ഇവിടെ ഇങ്ങനെ വെണ്ണ കടയുന്നതിനെ ആചാര്യന്മാര് കമ്പയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ വേദങ്ങൾ. ചില ആൾക്കാര് വേദങ്ങളെ ഒരുപാടിട്ട് ഇങ്ങനെ പഠിച്ച് ഇരിക്കും. ആ വേദത്തിന്റെ ഓരോ നുക്കും മൂലയും ആ ചെറിയ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ അത് ഈ അമ്മ വെണ്ണ കടയുന്ന പോലാണ്. ഭഗവാൻ സ്വയം വന്നിട്ട് സ്വയം ഭഗവാനെ ശ്രദ്ധിക്കാതെ ഈ വെണ്ണ കടയുന്നത് ശ്രദ്ധിക്കുന്നത് ആചാര്യന്മാർ എന്തായിട്ടാ റിലേറ്റ് ചെയ്യുന്നത്? ഭഗവാനെ മനസ്സിലാക്കാതെ ഈ വേദങ്ങളെല്ലാം ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദങ്ങൾ എന്താണെന്ന് ഇങ്ങനെ നോക്കുവാണ്. എല്ലാ വേദങ്ങളുടെയും കൺക്ലൂഷൻ എന്താണ്? വേദങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഭഗവാനെ അറിയുക. ഏദേശ സർവേ അഹമേവ വേദ്യോ, എന്നെ അറിയുക എന്നുള്ളതാണ്. അപ്പൊ അല്ലാതെ നമ്മൾ ഇതെല്ലാം പഠിച്ചിട്ട് കാര്യമില്ല. ആരാണ് ഭഗവാനെ സേവിക്കുക, ഭഗവാനുള്ള ഭക്തിയുത സേവനം ചെയ്യുക, ഇതാണ് എല്ലാ വേദങ്ങളിലും മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ കൺക്ലൂഷൻ ആയിട്ടുള്ള ഭഗവാൻ സ്വയം വരുമ്പോ ഇതിന്റെ കടഞ്ഞുകൊണ്ടിരുന്നാൽ അതിൽ കാര്യമില്ല. അപ്പൊ അതിനെ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞതാ. അങ്ങനെ ഭഗവാൻ വന്നപ്പോ യശോദാമ്മനെ നിർത്തി, ഇനി വെണ്ണ ഒന്നും കടയണ്ട, എനിക്ക് പാല് താ. ഇങ്ങനെ മടിയിലിരുത്തി പാല് കൊടുക്കാൻ. അങ്ങനെ പാല് കൊടുക്കുമ്പോ ഇവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്. ആരാണ് കൂടുതൽ സ്നേഹം, അമ്മയ്ക്കാണോ മകനോടാണോ? അപ്പൊ ഈ സ്നേഹം കൂടുന്നതനുസരിച്ച് പാൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അമ്മയുടെ സ്നേഹമാണ് ആ പാലായിട്ട് മകന് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ യശോദാമ്മയ്ക്ക് വരുന്ന പാലും അതുപോലെ കൃഷ്ണന്റെ വിശപ്പും ഇതും അന്ത്യമില്ലാതെ ആണ് പറയുന്നത്. അപ്പൊ നിൽക്കാത്തത്ര പാല് വന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണനാണെങ്കിലോ എത്ര കുടിച്ചിട്ടും മതിയാവണില്ല. അങ്ങനെ ആ ഒരു മത്സരം നടക്കുകയാണ്. അമ്മയ്ക്ക് കുഞ്ഞിന് കൊടുക്കുന്ന പാല്, അതാ അമ്മയുടെ സ്നേഹം പാലായിട്ട് കുഞ്ഞിന് കൊടുക്കുന്നു. ആ കുഞ്ഞിന്റെ വിശപ്പ് അമ്മയുടെ സ്നേഹം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയുടെ സ്നേഹം സ്വീകരിക്കുന്നതും ആ വിശപ്പും ഇങ്ങനെ നിർത്താതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചിലപ്പോ ഇടയ്ക്ക് ഒരു സമയത്ത് കൃഷ്ണൻ തോറ്റുപോകും. തന്റെ ഭക്തന്മാരുടെ ആ സ്നേഹത്തിന് മുമ്പിൽ തോറ്റു പോകാറുണ്ട്. അപ്പോ അത് ഇവിടെ പറയുന്നത് പാല് കുടിച്ച് അവസാനം വായി കൊള്ളാൻ പറ്റുന്നില്ല. ആ പാലിങ്ങനെ കവിളിക്കൂടി ഇങ്ങനെ ഒഴുകി തുള്ളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് അമ്മ കൊടുക്കുന്ന അമ്മയുടെ ആ സ്നേഹം ഭഗവാൻ സ്വീകരിക്കുന്നതിനും അപ്പുറമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും തോറ്റുപോകുന്ന എവിടാണ്? ഭക്തന്മാരുടെ ആ സ്നേഹത്തിന് മുമ്പിലാണ് തോൽക്കുന്നത്. അങ്ങനെ യശോദാമ്മ പാല് കൊടുക്കുന്നു. പാല് കൊടുത്തോണ്ടിരുന്നപ്പോ എന്താ സംഭവിച്ചത്?
അവിടെ അടുപ്പില് പത്മഗന്ധ പശുവിന്റെ പാല് കാച്ചാൻ വെച്ചിരുന്നു. അപ്പൊ പാല് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ പാലിങ്ങനെ തിളച്ചു പൊങ്ങുന്ന ശബ്ദം യശോദാമ്മ കേട്ടു. തൊട്ടടുത്ത മുറിയിലാണ്. അപ്പൊ ആ ശബ്ദം കേട്ടിട്ട് എന്ത് ചെയ്യും? കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് അമ്മ ഓടി ആ പാലിന്റെ അടുത്ത് പോവാൻ. അപ്പൊ ഇവിടെ ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്, ആ ഒരു പാലല്ലേ, അത് പോന്നേ പോട്ടെ, ഭഗവാന് പാല് കൊടുക്കുന്നതാണോ വലുത്, അതോ ആ ഒരു കുടത്തിലുള്ള ഇച്ചിരി പാലാണോ? 9 ലക്ഷം പശുക്കളില്ലേ, ആ ഇച്ചിരി പാല് പോന്നേ പോട്ടെ, ഇങ്ങനൊരു ചോദ്യം വരും. ഇത് ആചാര്യന്മാര് തന്നെ പറയുന്നതാണ്. അപ്പോ യശോദാമ്മ എന്തിനാണ് ഭഗവാന് പാല് കൊടുത്തോണ്ടിരുന്നപ്പോ കുഞ്ഞിന് വിശപ്പ് തീരാതെ യശോദാമ്മ അതിന്റെ ഇടയ്ക്കിട്ട് പോയത്? ആ കുറച്ചു പാലിനെ സേവ് ചെയ്യാൻ വേണ്ടിയാണോ പോയത്? അപ്പൊ ആചാര്യന്മാരിവിടെ 6 കാര്യങ്ങൾ, 6 റീസൺ ആണ് പറയുന്നത്. അപ്പൊ ഇവിടെ കാണാം, പെട്ടെന്ന് അടുപ്പിൽ വെച്ചിരുന്ന പാല് തിളച്ചു തൂക്കി. പാൽ ഒഴുകുന്നത് തടയാൻ അമ്മ യശോദ ഉടൻ തന്നെ കൃഷ്ണനെ മാറ്റി നിർത്തി അടുപ്പിലേക്ക് പോയി. അപ്പോ എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പോയത്? ഈ പോയതിന് 6 റീസൺ പറയുന്നു. ഒന്നാമത്തെ റീസൺ പറയുന്നത്, യശോദാമ്മയ്ക്ക് ഭഗവാനോടുള്ള ആ സ്നേഹം അത് അനന്തമാണ്, അതിന് ഒരു പരിധിയില്ല, ഒരു ലിമിറ്റ് ഇല്ല. അപ്പോ അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. യശോദാമ്മ ചെയ്യുന്ന എല്ലാം ഭഗവാന്റെ അത്രയും സ്നേഹത്തോടു കൂടിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ആചാര്യന്മാര് പറയുന്നത്, ഒരിക്കലും യശോദാമ്മയെ കുറ്റപ്പെടുത്താനായിട്ട് ഒരു അവസരവുമില്ല. എന്നാൽ യശോദാമ്മയുടെ ആ സ്നേഹത്തിന് മുമ്പിൽ ആർക്കും നിൽക്കാൻ സാധിക്കില്ല. അത്രയും സ്നേഹമാണ് യശോദാമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ളത്, ഭഗവാൻ കൃഷ്ണനോടുള്ളത്. രണ്ടാമത്തെ റീസൺ പറയുന്നത്, ആ പാലെന്ന് പറഞ്ഞാൽ സാധാരണ പാലല്ല, പത്മഗന്ധ പശുവിന്റെ നിന്ന് കിട്ടിയ പാലാണ്. അതുകൊണ്ട് ആ പാലിനെ സംരക്ഷിക്കേണ്ടത് അത് യശോദാമ്മയ്ക്ക് ചെയ്യണമായിരുന്നു. മൂന്നാമത്തെ റീസൺ പറയുന്നത്, ആർക്ക് വേണ്ടിയാണ് ഈ പത്മഗന്ധ പാലൊക്കെ കാച്ചുന്നത്? ആർക്ക് വേണ്ടിയാണ്? യശോദാമ്മ ഈ പാല് കാച്ചാൻ വെച്ചത് ആർക്ക് വേണ്ടിയാണ്? കൃഷ്ണന് വേണ്ടിയിട്ട്, കൃഷ്ണന് വേണ്ടിയിട്ട്. അതും കൃഷ്ണന് വേണ്ടിയാണല്ലേ, അതും ഭഗവാന് വേണ്ടി തന്നെയാണ്, തന്റെ കുഞ്ഞിന് വേണ്ടിയാണ് യശോദാമ്മ ആ പാലും വെച്ചിരിക്കുന്നത്. അപ്പോ ആ പാല് ഭഗവാന് കൊടുക്കാനുള്ള ആ പാല് സംരക്ഷിക്കേണ്ട ചുമതലയും യശോദാമ്മയ്ക്കാണ്. അപ്പോ യശോദാമ്മ കുഞ്ഞിനെ അവിടെ വെച്ചാലും ഒരു സെക്കൻഡ് അങ്ങോട്ട് മാറി ആ പാല് എടുത്തു വെച്ചാൽ അതും കുഞ്ഞിന് കൊടുക്കാനല്ലേ. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയാണ് യശോദാമ്മയും അങ്ങോട്ട് ആ പാല് തൂകിയുടെ അടുത്ത് പോയത്. നാലാമത്തെ റീസൺ പറയുന്നത്, നാലാമത് ഒരു താരതമ്യപ്പെടുത്തുകയാണ്. അതായത് യശോദാമ്മയെയും കംസന്റെ കിങ്കരന്മാരായിട്ടുള്ള ചാണൂരനും മുഷ്ടികനും അവരെയും യശോദാമ്മയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണ്. അപ്പൊ യശോദാമ്മ കുഞ്ഞിനെ അവിടെ വെച്ചു, കണ്ണനെ അവിടെ വെച്ചിട്ട് പോയി. അപ്പൊ കൃഷ്ണൻ എന്താ വന്ന്? ദേഷ്യം വന്നു. പക്ഷെ കംസനും ചാണൂരനും കൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്യുമ്പോൾ കൃഷ്ണൻ എന്താ കിട്ടുന്ന? ആനന്ദം കിട്ടുക. ഒന്ന്, യശോദാമ്മ കൃഷ്ണനെ അവിടെ വെച്ചിട്ട് പോയപ്പോ കൃഷ്ണന് ദേഷ്യം വന്നു. രണ്ടാമത്, കംസനും ചാണൂരനും കൃഷ്ണനുമായിട്ട് യുദ്ധം, കൃഷ്ണൻ അത് ആസ്വദിക്കുകയാണ്. ആ ഒരു യുദ്ധം, ആ യുദ്ധം ആസ്വദിച്ച് കൃഷ്ണൻ ആനന്ദം കൊള്ളുവാണ്. അപ്പൊ ഇതിൽ ആരാണ് നല്ല ഭക്തർ? ഒന്ന്, കൃഷ്ണന് ദേഷ്യം പിടിപ്പിച്ചു, യശോദാമ്മ ദേഷ്യം പിടിപ്പിച്ചു. കംസനും ചാണൂരനും കൃഷ്ണന് ആനന്ദം കൊടുത്തു. അപ്പൊ ഇതിൽ ഭക്തരാരാണ്? ഹരേ കൃഷ്ണ. യശോദാമ്മ തന്നെ. എന്തുകൊണ്ടാണ്? യശോദാമ്മ ദേഷ്യം പിടിപ്പിക്കുകയല്ലേ ചെയ്തത്, പക്ഷെ കംസനും ചാണൂരനും ആനന്ദം കൊടുത്തു. ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചില്ലേ, നമ്മള് മറ്റേ സമരസിന്ധുവില് എന്താണ്, അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. നമ്മൾ എന്ത് ചെയ്യുന്നത് ഭഗവാന് അനുകൂലമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. കൃഷ്ണ എവിടെയോ ഒരു ഡിസ്റ്റൻസ്. ഓക്കെ, അപ്പൊ ഇവിടെ യശോദാമ്മ കൃഷ്ണനെ ദേഷ്യം പിടിപ്പിച്ചാലും യശോദാമ്മയുടെ ഉദ്ദേശം എന്തായിരുന്നു? കൃഷ്ണന് തന്നെ സേവിക്കാനായിട്ട് പാല് കൊടുക്കാൻ വേണ്ടിയാണ്, അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ കംസനും ചാണൂരന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ കൊല്ലുക. അപ്പൊ നമ്മളുടെ ഉദ്ദേശം എന്താണ് അതാണ് നോക്കുന്നത്, അല്ലാതെ ആ സമയത്ത് ഭഗവാനെ ദേഷ്യം പിടിപ്പിച്ചതാണോ? അതൊരു ലീലയാണ്, അത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ ഒരു അത്രയും ആത്മബന്ധമാണല്ലേ. പക്ഷെ ഇവിടെ കംസനും ചാണൂരനും മുഷ്ടികന്റെ ഉദ്ദേശം എന്താണ്? കൊല്ലുക എന്നുള്ളത്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ നേരത്തെ ജടായുവിന്റെ കാര്യം പറഞ്ഞില്ലേ, ജടായുവും അതുപോലെ മാരീചനും. ജടായു രാവണന്റെ കൈയാൽ വധിക്കപ്പെട്ടു, മാരീചൻ
രാമന്റെ കൈയാൽ വധിക്കപ്പെട്ടു. അപ്പൊ കാണുമ്പോ നമ്മൾ വിചാരിക്കും അപ്പൊ മാരീചനല്ലേ ഓ ഭാഗ്യവാൻ, ഭഗവാന്റെ തന്നെ കൈയാലല്ലേ വധിക്കപ്പെട്ടത്. പക്ഷെ എന്തായിരുന്നു ഉദ്ദേശം? മാരീചൻ അവിടെ രാവണനെ സഹായിക്കാനാണ്. എന്നാൽ ഇവിടെ രാവണന്റെ കൈയാലും ജടായു വധിക്കപ്പെട്ടെങ്കിലും ജടായുവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അവിടെ സീതാദേവിയെ രക്ഷിക്കാനായിരുന്നു. അപ്പൊ നമ്മളുടെ ഇന്റൻഷൻ എന്താണ്? അതാണ് നോക്കുന്നത്. അവിടെ ഭഗവാൻ സേവനം തന്നെയാണ്. യശോദാമ്മ അവിടെ ഭഗവാനെ സേവിക്കാനാണ് പാല് വെച്ചത്. കൂടാതെ എന്നാൽ കംസൻ ചാണൂരന് മുഷ്ടികനോ ഭഗവാനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇനി 5ാമത്തെ റീസൺ ആചാര്യന്മാര് പറയുന്നത് യശോദാമ്മ ഒരു നിമിഷത്തേക്കാണ് പോയത്, ഉടനെ തന്നെ തിരിച്ചു വരും. ആ ഒരു നിമിഷം അങ്ങോട്ട് പോയി ആ പാലൊന്ന് തിളച്ചത് മാറ്റിയിട്ട് അതൊന്ന് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച ഉടനെ വന്ന് വീണ്ടും ഭഗവാന് പാല് കൊടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് യശോദാമ്മ പോയത്. കാരണം യശോദാമ്മ ഇങ്ങനെ പാല് കൊടുത്ത് പോകുമ്പോ പാലിങ്ങനെ ഒഴുകി തറയെ വീഴുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും സ്നേഹത്തോട് കൊടുക്കുവാണ്. എന്നാലും എല്ലാം പല എല്ലാ തന്റെ ചെവിയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, കണ്ടോ ആ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചിരിക്കല്ലേ. പാല് പൊങ്ങുക എന്ന് പറയുമ്പോ എത്ര ശബ്ദം കാണും? ഒരു ഷൂന്നൊരു ശബ്ദം, അത്രയേ ഉള്ളൂ. അപ്പൊ യശോദാമ്മ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ അതും അവിടെയും യശോദാമ്മ അങ്ങനെ പോയതില് തെറ്റില്ല എന്ന് ആചാര്യൻ പറയാൻ. പിന്നെ 6ാമത്തെ റീസൺ പറയുന്നത് ഇത് പശുക്കളെ സംരക്ഷണം ചെയ്യുന്ന ആ കുലത്തിലുള്ളവരാണല്ലേ, വൈശ്യരാണ്. അപ്പൊ അവരുടെ ജീവിതം എല്ലാം പശുക്കളെയാണ്. അപ്പൊ പശുവിന്റെ പാലിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയായിട്ടാണ് കാണുന്നത്. അപ്പൊ കൊച്ചുകുട്ടിയല്ലേ, അവൻ എന്തറിയാം? അവൻ ആ പശുക്കളെ സംരക്ഷിക്കാനുള്ള ഒന്നും പ്രായമായിട്ടില്ല. അപ്പൊ അത് എന്റെ കടമയാണ്, അവന് വേണ്ടിയല്ലേ ആ പാലിരിക്കുന്നത്. അപ്പൊ എന്റെ കടമയായിട്ട് ഞാനത് സംരക്ഷിക്കണം. അപ്പൊ അങ്ങനെ ആചാര്യന്മാർ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമുക്ക് ഈ ഓരോ പ്രവർത്തിക്കും റീസൺ തരുന്നത്. ചിലര് ചോദിക്കും, യശോദാമ്മയ്ക്ക് എന്താ കുഞ്ഞിനെ എടുത്തോണ്ട് പോയിക്കൂടായിരുന്നോ? അങ്ങനാണെങ്കിൽ കൊച്ചിനെ അവിടെ വെച്ചിട്ട് പോയത് എന്താണ്? യശോദാമ്മ പെട്ടെന്നാണ് ഓടുന്നത്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഓടി പെട്ടെന്ന് പോയി ആ പാല് മാറ്റുകയാണ്. അപ്പൊ കൊച്ചിനെ എടുത്തോണ്ട് പോകുമ്പോ കൊച്ചിന് ചിലപ്പം കയ്യിൽ നിന്ന് വല്ലതും മാറി വഴുതി പോവോ ഒക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ യശോദാമ്മ ആ പാല് നോക്കാൻ പോയതാണ്. കൂടാതെ ഈ പാലെന്ന് പറയുന്നതിനും ബോധമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ആ പാൽ ഇങ്ങനെ തിളച്ചു തൂക്കി? ആ പാലിന് അവിടെ മര്യാദയ്ക്ക് നിന്നൂടെ? ആ പാല് കുറച്ചുകൂടെ നേരം തിളച്ചോണ്ടിരുന്നൂടെ? യശോദാമ്മയുടെ പാല് കുടിച്ച് തീരുന്നവരെ, കൃഷ്ണൻ കുടിച്ച് തീരുന്നവരെ ആ പാല് തൂകാതിരുന്നൂടെ? അപ്പൊ ഇവിടെ പറയും, ഈ പാല് ചിന്തിക്കുകയാണ്, ഈ കൃഷ്ണൻ ഈ അമ്മയുടെ പാല് മൊത്തം കുടിച്ചാൽ നമ്മളെ കുടിക്കില്ലല്ലോ. അപ്പൊ നമ്മളെ കുടിക്കാതിരുന്ന എങ്ങനെയാണ്? അതിനാൽ ആ പാല് തന്നെ ആത്മഹത്യ ചെയ്യുകയാണ്. പാല് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയും. അത് ആ പാത്രം ഇനി നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് തിളച്ചു തൂക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോ യശോദാമ്മ ഓടി വരുന്ന കണ്ടപ്പോ അതിന് കുറ്റബോധം തോന്നും. അപ്പൊ പാല് വിചാരിക്കും, ഞാനിങ്ങനെ ഞാനിങ്ങനെ തിളച്ചോണ്ടല്ലേ ഭഗവാനോടുള്ള സേവനം അവിടെ നിർത്തിയിട്ട് അമ്മയ്ക്ക് വരാൻ തോന്നിയത്. അപ്പൊ അങ്ങനെ കുറ്റബോധം തോന്നി ആ പാല് തന്നെ ഇങ്ങനെ ആ പാത്രത്തിനകത്ത് താഴേക്ക് താന്നു പോകും. അത് തൂകാതെ കുറച്ച് തൂകും, ബാക്കി ഇങ്ങകത്തോട്ട് പോകുന്ന ആയിട്ട് പറയും. അപ്പൊ ഇവിടെ പാല്, പൂക്കൾ കേൾക്കുമ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് കേൾക്കുമ്പോ ഏതോ ഒരു കാർട്ടൂൺ സിനിമയോ അല്ലെങ്കിൽ ഏതോ ഫാന്റസി കഥ പറയുന്ന പോലെ തോന്നും. പക്ഷെ എല്ലാം ആധ്യാത്മികമായിട്ട് എല്ലാത്തിനും ബോധമുണ്ട് ഭഗവാന്റെ ലോകത്തില്. ഭഗവാൻ ആ പാലായാലും മാലതി പുഷ്പം, അമ്മയുടെ തലയിലുള്ള പുഷ്പമായാലും എല്ലാത്തിനും ആ ജീവനുള്ളതാണ്. അങ്ങനെ പാല് തൂകി അമ്മ പോയി. അപ്പൊ എന്തായിരിക്കും നമ്മുടെ കൃഷ്ണന്റെ അവസ്ഥ? ദേഷ്യം വരാൻ തുടങ്ങി. അമ്മ ഉപേക്ഷിച്ചു. അപ്പം കോപം വന്നു. ചുണ്ടും കണ്ണും എല്ലാം ദേഷ്യത്താൽ ചുവന്നു. ചുണ്ടൊക്കെ ചുമന്ന് പല്ല് വെച്ച് കടിക്കാൻ തുടങ്ങി ദേഷ്യം വന്നിട്ട്. എന്നിട്ട് എന്താ ചെയ്തത്? പല്ലും ചുണ്ടും അമർത്തി ഒരു കല്ലെടുത്തിട്ട് ആ വെണ്ണ കടഞ്ഞോണ്ടിരുന്ന പാത്രം എറിഞ്ഞങ്ങ് പൊട്ടിക്കും. എന്നിട്ട് അതിൽ നിന്ന് വെണ്ണയെല്ലാം പുറത്തെടുക്കും. കള്ള കണ്ണുകളോടെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് വെണ്ണ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒന്ന് ഓർത്തു നോക്കുക, യശോദാമ്മ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഈ വെണ്ണ കടഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും സ്നേഹത്തോടു കൂടി അത്രയും നേരം ഭഗവാനെ സേവിക്കാൻ വേണ്ടി ചെയ്തോണ്ടിരുന്നതാണ്. അപ്പൊ എന്തായിരിക്കും? ആർക്കായാലും ദേഷ്യം വരുമല്ലേ? അതാണ് എറിഞ്ഞു പൊട്ടിച്ചത്. പൊട്ടിച്ചു കഴിഞ്ഞിട്ടോ കരയാൻ തുടങ്ങി. അപ്പൊ ഇവിടെ കൃഷ്ണൻ കരയുന്നത് കള്ളക്കരച്ചിലല്ല,
ഇടയ്ക്കൊക്കെ കള്ളക്കരച്ചിൽ കരയും. കള്ളക്കരച്ചിൽ എന്ന് പറഞ്ഞാൽ അമ്മ വഴക്ക് പറയാൻ വരുമ്പോ അമ്മ നിൽക്കുമ്പോ കണ്ണൊക്കെ ഇങ്ങനെ തിരുമി തിരുമി കണ്ണീന്ന് വെള്ളമൊക്കെ ഒലിപ്പിച്ച് ഇങ്ങനെ കള്ളക്കരച്ചിൽ കരയും. അപ്പൊ ഇവിടെ നമ്മുടെ കണ്ണൻ കരയുന്നത് അത് ശരിക്കുമുള്ള ജെന്യൂൻ ആയിട്ടുള്ള കരച്ചിലാണ്. കാരണം അവിടെ കൃഷ്ണനെ നോക്കുന്നോ കാണാനോ ആരുമില്ല. അപ്പൊ നമ്മൾ കള്ളക്കരച്ചിൽ കരയുന്ന എന്തിനാണ്? ആരെയും കാണിക്കാനാണ് കള്ളക്കരച്ചിൽ കരയുന്നത്. ഇവിടെ കാണിക്കാൻ ആരുമില്ല, അമ്മയും അടുത്തില്ല, അമ്മ അപ്പുറത്തോട്ട് പോയി, അപ്പുറത്തെ മുറിയില് പാല് കാച്ചി തൂകുന്നടുത്ത് പോയി. അപ്പൊ ആരെയും കാണിക്കാനില്ല, അതുകൊണ്ട് കരയാൻ തുടങ്ങി. അപ്പൊ രാവിലെ എണീറ്റപ്പോ തൊട്ട് കരയാൻ തുടങ്ങിയതാ. കുറച്ചു നേരം പാല് കുടിച്ചു, അത് കഴിഞ്ഞിട്ട് വീണ്ടും കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് നേരെ ഓടി അടുത്തുള്ള മുറിയിൽ പോകും. അപ്പൊ അടുത്തുള്ള മുറിയിൽ പോയപ്പോ എന്താണ്, അവിടെ ഇന്നലത്തെ വെണ്ണയെല്ലാം തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഉടനെ അത് പൊട്ടിച്ച് അത് തിന്നാൻ തുടങ്ങി. അപ്പൊ കരച്ചില് വന്നിട്ട് ദേഷ്യം വന്നിട്ട് ഒരാൾ വീണ്ടും കഴിക്കുവോ? സാധാരണ നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ എങ്ങനെയാണ്, ദേഷ്യം വന്നാലോ ഇനി മുതൽ ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കത്തില്ല, ഇന്ന് ഞാൻ കഴിക്കില്ല, ഇങ്ങനല്ലേ പറയുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണൻ എന്താ ചെയ്യുന്നത്? ദേഷ്യം വന്ന് കരഞ്ഞ് അടുത്ത മുറി പോയിട്ട് അവിടെയുള്ള വെണ്ണ എടുത്ത് തിന്നാൻ തുടങ്ങി. അത് അപ്പോ എന്തിനാണ് അത് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇന്നലത്തെ എണ്ണയാണ്, ഇന്നത്തെ ഫ്രഷ് ആയിട്ടുള്ളത് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ, അത് പൊട്ടിച്ചു കളഞ്ഞിട്ട് ഇന്നലത്തെ വെണ്ണ പോയി കഴിച്ചു. അത് അമ്മയ്ക്കുള്ള ശിക്ഷയാണ്. ഞാൻ പഴയത് കഴിച്ച് എനിക്ക് അസുഖം വരട്ടെ, അപ്പൊ അമ്മയ്ക്ക് വിഷമം വരുമല്ലോ, ആ ഒരു ചിന്തയില് കണ്ണൻ പോയി അത് ആ വെണ്ണ കഴിക്കുകയാണ്. എന്നിട്ടും ദേഷ്യം. അപ്പൊ ഇവിടെ അസംതൃപ്തി, ദേഷ്യം, പിന്നെ കണ്ണീര്, ഈ 3 കാര്യങ്ങൾ നടക്കുകയാണ്. തൃപ്തി വന്നിട്ടില്ല, ദേഷ്യം വരുന്നു, കണ്ണീരും വരുന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കാണ് ഈ വരുന്നത്? ആത്മാരാമനായിട്ടുള്ള ഭഗവാന്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ? സംഘസഞ്ജായതേ കാമ, കാമക്രോധാഭിജായതേ. അതായത് കാമം വരരുത്. കാമം വന്നാൽ കാമം കൊണ്ടാണ് പിന്നെ നമുക്ക് ദേഷ്യം വരും. ദേഷ്യം വന്ന് നമ്മുടെ ബുദ്ധി നശിക്കും. അപ്പൊ ആ ഒരു കാര്യം ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുത്ത ആളാണ് ഇപ്പൊ ഇവിടെ വന്ന് പാലിന് വേണ്ടി കാമം. എനിക്ക് പാല് തന്നില്ല അമ്മ എന്നുള്ള ആ പാലിന് വേണ്ടി, അതുപോലെ വിശപ്പ്. അപ്പൊ ഇതൊന്നും ഈ ഭൗതികമായിട്ട് നമ്മൾ കാണല്ലേ, ഇതെല്ലാം അങ്ങ് ആധ്യാത്മികമായിട്ട് ഭഗവാൻ കാണിക്കുന്ന ഈ കാമവും ഈ ക്രോധവും എല്ലാം അത്രയും മധുരമുള്ളതാണ്. നമ്മൾ ഭക്തന്മാർക്ക് ഇത് കേൾക്കുമ്പോൾ അത്രയും ആനന്ദം തരാൻ വേണ്ടി ഭഗവാൻ അങ്ങനെ ഓരോ ലീലകൾ ആ ഒരു ഗോലോകത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഗോലോക വൃന്ദാവനത്തില് അവിടെ യശോദാമ്മയുണ്ട്, യശോദാമ്മയുടെ കൂടെ ഇന്ന് ഇതുപോലെ കുരുത്തക്കേടെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആത്മാരാമനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ ലീലകളൊക്കെ കാഴ്ചവെക്കുന്നത്, അല്ലെ? അപ്പൊ ഭഗവാൻ എന്താണ് ആ കുട്ടിയായിട്ട് തന്നെ അങ്ങ് വിചാരിക്കുകയാണ്. പാൽക്കടലിന്റെ നാഥനാണല്ലേ, ക്ഷീരസാഗരത്തിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണു, അത് ഭഗവാനാണ്. ഇപ്പോ യശോദാമ്മയുടെ ഒരിച്ചിരി പാലിന് വേണ്ടി കരയുകയാണ്. എന്തുകൊണ്ടാണ്? കാരണം യശോദാമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്, ഭഗവാനായിട്ട് കണ്ടിട്ടേയില്ല. ഭഗവാനാണെന്ന് വായ തുറന്ന് പ്രപഞ്ചം മൊത്തം കാണിച്ചു കൊടുത്തു. അപ്പോഴും യശോദാമ്മ എന്താ ചിന്തിക്കുന്നത്? എന്റെ മോനെ രക്ഷിക്കണേ. ഓരോ അസുരന്മാരെ വധിക്കുമ്പോഴും യശോദാമ്മ അന്നേരവും എന്താണ് കാണുന്നത്? എന്റെ മോനെ നാരായണൻ സംരക്ഷിച്ചു. എപ്പോഴും നാരായണനെ പ്രാർത്ഥിക്കണം, നാരായണനെ എന്റെ മോനെ നോക്കിക്കോണേ. ഒരിക്കലും അങ്ങനെ കൃഷ്ണനെ ഭഗവാനായിട്ട് യശോദാമ്മ അക്സെപ്റ്റ് ചെയ്തിട്ടേ ഇല്ല. യശോദാമ്മയ്ക്ക് കാണാൻ സാധിക്കില്ല, കാരണം അത്രയും സ്നേഹമാണ്, എന്റെ സ്വന്തം മകനാണ്. അവിടെ ഐശ്വര്യം മിക്സ് ചെയ്യാത്ത ആ വാത്സല്യ ഭക്തി എന്ന് പറഞ്ഞാൽ കേവല വാത്സല്യ ഭക്തയാണ് യശോദ. കേവല വാത്സല്യ ഭക്ത, കേവല വാത്സല്യം മാത്രമേ ഉള്ളൂ. എന്റെ സ്വന്തം കുട്ടിയാണ്, ആ കുട്ടിയോടുള്ള സ്നേഹമാണ് യശോദാമ്മ കാണിക്കുന്നത്. അപ്പൊ ആ യശോദാമ്മയുടെ ആ സ്നേഹത്തിന് മുമ്പില് കൃഷ്ണൻ തന്നെ മറന്നുപോയി താൻ ഭഗവാനാണെന്ന്. താൻ ഒരു കുട്ടിയായിട്ട് ആ അമ്മയുടെ സ്വന്തം മകനായിട്ട് കൃഷ്ണൻ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ആ തിരിച്ച് അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് വേറൊന്നുമില്ല. ഭഗവാൻ അങ്ങ് മറക്കുകയാണ് താൻ ഭഗവാനാണ്, താൻ ആ യശോദാമ്മയുടെ കൊച്ചു കുട്ടിയാണെന്നുള്ള രീതി ഭഗവാൻ സ്വന്തം മകനായിട്ടുള്ള രീതിയിൽ ഭഗവാൻ നിൽക്കുകയാണ്. അപ്പൊ ആ അത്രയും ഇന്റിമേറ്റ് ആയിട്ടുള്ള റിലേഷനാണ് യശോദാമ്മയും കൃഷ്ണനുമായിട്ടുള്ളത്. അപ്പൊ ഒരു മിനിറ്റ് അമ്മ അങ്ങോട്ട് മാറിയപ്പോ സഹിക്കാൻ പറ്റുന്നില്ല, അമ്മ അങ്ങ് മാറി, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അമ്മ എപ്പോഴും അടുത്ത് വേണം.
അത് ചിന്തിച്ച് ആണ് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ കരയുന്നത്. അപ്പൊ ആ കരച്ചില് കള്ളക്കണ്ണീരല്ല, ശരിക്കും ഭഗവാൻ കരയുകയാണ്. അങ്ങനെ കരഞ്ഞ് അപ്പുറത്തെ മുറിയില് ഒരു ഉരലുണ്ടായിരുന്നു. ആ ഉരലിന്റെ പുറത്ത് കയറി ആണ് ഈ വെണ്ണയൊക്കെ എടുത്തത്. എന്നിട്ട് അതിലിരുന്ന് തിന്നാൻ തുടങ്ങി. അങ്ങനെ യശോദാമ്മ അടുക്കളയിൽ പോയതാണ്. അടുക്കളയിൽ പോയി അവിടെ എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോഴോ എന്താണ് അവിടെ എല്ലാം പൊട്ടിച്ചിട്ടിരിക്കുന്നു. തിരിച്ചു വന്നപ്പോ എല്ലാം പൊട്ടിച്ചു. അത് തൊട്ടടുത്ത മുറിയാണ്. ഇപ്പൊ ഒരു കുടം പൊട്ടിക്കഴിഞ്ഞാല് അതിന്റെ ശബ്ദം കേൾക്കാം. പക്ഷെ യശോദാമ്മ ശബ്ദം കേട്ടില്ല. കേൾക്കാതെയാണ് നോക്കിയപ്പോ ഇവിടെ പൊട്ടിയിരിക്കുന്നു. അപ്പൊ യശോദാമ്മയ്ക്ക് മനസ്സിലായി ഇതെന്റെ മകൻ തന്നെ. അവന് മാത്രമേ ഇത്രയും നല്ല രീതിയിൽ കുടം പൊട്ടിക്കാൻ പറ്റൂ. ഇത്ര നല്ല രീതി എന്ന് വെച്ചാൽ ശബ്ദം പോലും ഉണ്ടാക്കാതെ, അത്ര എക്സ്പേർട്ട് ആണ് കൃഷ്ണൻ. ശബ്ദം ഉണ്ടാക്കാതെ എല്ലാം പൊട്ടിച്ചു കളയും. അപ്പൊ ഇത് വേറെ കുരങ്ങന്മാർ, കാരണം ഈ അവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുരങ്ങന്മാരുണ്ടല്ലോ. അപ്പൊ ഈ കുരങ്ങന്മാര് ഇത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ചിലപ്പോ പൊട്ടിക്കും. പക്ഷെ ഇത് അവൻ തന്നെ ചെയ്തതാണ്. കൂടാതെ വേറൊരു തെളിവും കൂടെ ഉണ്ട്. എന്താണ് തെളിവ്? അവിടെ പൊട്ടിച്ചിട്ടിട്ട് നമ്മുടെ കൃഷ്ണൻ നടന്നു പോവാണ്. അപ്പൊ ആ പൊട്ടിയപ്പോ അവിടെ കുറെ വെണ്ണ ഇങ്ങനെ കിടക്കുക. അപ്പൊ അതിൽ ചവിട്ടിയാണ് പോയത്. അപ്പൊ കാൽപ്പാടും ഉണ്ട്. അപ്പൊ കാൽപ്പാട് നോക്കി പോയപ്പോ യശോദാമ്മ നോക്കിയപ്പോ അടുത്ത മുറിയിലാണ് പോയേക്കുന്നത്. അങ്ങനെ അവിടെ പോയപ്പോ യശോദാമ്മ നോക്കിയപ്പോ എന്താ കാണുന്നത്? അവിടെ ആ ഉരലിൽ ഇരുന്ന് കുറെ കുരങ്ങന്മാരെ വിളിച്ച് ആ കുരങ്ങന്മാർക്കും വെണ്ണ കൊടുത്തോണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് കഴിക്കുന്ന ആ വെണ്ണ എടുത്ത് കുരങ്ങന്മാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ കൃഷ്ണൻ എന്തിനാണ് ഈ കുരങ്ങന്മാർക്ക് കൊടുക്കുന്നത്? ഈ കുരങ്ങന്മാരും കൃഷ്ണനും തമ്മില് എന്താണ് ഈ ബന്ധം? കഴിഞ്ഞ ത്രേതായുഗത്തില് ഹനുമാൻ ത്രേതായുഗത്തില് ശ്രീരാമന് അവിടെ രാമരാവണ യുദ്ധത്തില് സഹായിച്ചത് ആരാണ്? ആ കുരങ്ങന്മാരാണല്ലേ. അപ്പൊ അവർക്ക്, കാരണം ആ രാവണനുമായിട്ടുള്ള യുദ്ധത്തില് ഈ കുരങ്ങന്മാരുടെ കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ല. അവര് കുറെ മരങ്ങളും അതുപോലെ മലകളിലെ കുറച്ച് പൊട്ടിച്ചെടുത്ത് അതൊക്കെയാണ് അവർ ആയുധമായിട്ട് എടുത്തത്. അപ്പൊ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തി ശ്രീരാമനെ സഹായിച്ചതാണ്. അപ്പൊ അവർക്ക് ഞാൻ തിരിച്ചെന്ത് കൊടുക്കണ്ടേ? അപ്പൊ ഈ ഒരു അവതാര സമയത്ത് കുരങ്ങന്മാര് വേറെ ഒന്നും ചെയ്യണ്ട, ഞാൻ കുറെ വെണ്ണ തരും, അത് നിങ്ങൾ കഴിക്കുക. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ പോയി ഏറ്റവും കൂടുതൽ വെണ്ണ കഴിക്കുക. ഈ ഒരു ലീല മാത്രമേ ഉള്ളൂ. വേറെ കഴിഞ്ഞ പ്രാവശ്യം കുറെ കഷ്ടപ്പെട്ടത് കൊണ്ട് ആ കുരങ്ങന്മാർക്ക് കൊടുക്കുന്ന സേവനമാണ്, അവർക്ക് ആ ഒരു സ്നേഹം നമ്മുടെ കൃഷ്ണൻ കൊടുക്കുകയാണ്. അപ്പോ എന്താണ്, ഞാനും ഒരു കുരങ്ങനെ പോലെ ആയിരിക്കും. യശോദാമ്മ എപ്പോ ചിലപ്പോ വഴക്ക് പറയുമ്പോ നീ ഒരു കുരങ്ങനാണല്ലോ, നീ കുരങ്ങനെ പോലെയാണ് നീ ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാനും ഒരു കുരങ്ങനാകും ഈ ഒരു നിങ്ങളോടുള്ള ആ സ്നേഹം കാരണം. അപ്പൊ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യണ്ട, വെണ്ണ കഴിക്കുക, ഞാൻ കുറെ തരും, അത് നിങ്ങൾ കഴിച്ചോളൂ. ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത്. അപ്പൊ അതൊരു സ്നേഹം ആ കഴിഞ്ഞ ത്രേതായുഗത്തില് ആ കുരങ്ങന്മാര് ചെയ്തു കൊടുത്ത സേവനത്തിന് പ്രത്യുപകാരമായിട്ട് ഭഗവാൻ ചെയ്യുന്നതാണ് ഈ യുഗത്തില് കുരങ്ങന്മാരടുത്ത്. അങ്ങനെ കരഞ്ഞുകൊണ്ട് കഴിക്കുന്നു, കൂടാതെ ബാക്കി കുരങ്ങന്മാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോഴും കരച്ചിലാണ്. രാവിലെ എണീറ്റപ്പോ കരഞ്ഞു, പിന്നെ ഇച്ചിരി നേരം ഒന്ന് പാല് കുടിക്കാൻ നേരത്ത് കുറച്ച് സന്തോഷിച്ചു, പിന്നെ അങ്ങോട്ട് കരച്ചിലാണ്. കരഞ്ഞ് അവിടുന്ന് നടന്ന് അപ്പുറത്തെ മുറിയിൽ പോയി അവിടെ ഇരുന്ന് കരഞ്ഞ് ആ വെണ്ണ തിന്ന് ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പേടിച്ച് നോക്കുന്നുണ്ട് അമ്മ എങ്ങാനും വരുന്നുണ്ടോ. അപ്പൊ യശോദാമ്മ എന്താ ചെയ്തത്? പുറകേന്ന് എന്തായാലും ഇന്നൊരു പാഠം പഠിപ്പിക്കണം. ഉടനെ ഒരു വടിയെടുക്കും. യശോദാമ്മ ഇതുവരെ വടിയെടുത്തിട്ടില്ല. ഈ ഒരു ലീലയിലാണ് ആദ്യമായിട്ട് യശോദാമ്മ വടിയെടുക്കുന്നത്. ആ വടിയെടുത്ത് ഇങ്ങനെ പുറകില് ഒളിപ്പിച്ചു വെച്ചിട്ട് പയ്യെ കൃഷ്ണന്റെ അടുത്ത് പോകും. എന്നിട്ട് പെട്ടെന്ന് കൃഷ്ണന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അപ്പൊ കൃഷ്ണൻ അമ്മയെ കണ്ടത് എന്താ ചെയ്തത്? അവിടുന്ന് ചാടി ഓടാൻ തുടങ്ങും. മെയിൻ ഗേറ്റിന്റെ അടുത്തോട്ടാണ് ഓടാൻ പോകുന്നത്. അപ്പൊ കൃഷ്ണൻ മെയിൻ ഗേറ്റിന്റെ അടുത്തോട്ട് ഓടുന്നതിന്റെ കാരണം ആ സമയത്ത് അമ്മമാരൊന്നും അങ്ങനെ വെളിയിൽ പോവില്ല. വലിയ ഈ രാജാവ് റാണിയായിട്ടൊക്കെ നിൽക്കല്ലേ, വ്രജത്തിലെ രാജാവാണ് നന്ദരാജന്റെ ഭാര്യ, അങ്ങനെ വെറുതെ പുറത്തു പോവില്ല. അതുകൊണ്ട് അങ്ങോട്ട് അമ്മ വരില്ല എന്ന് ചിന്തിച്ച് ഇറങ്ങി ഓടുകയാണ്. അപ്പൊ എനിക്ക് രക്ഷപ്പെടാലോ. അങ്ങനെ നമ്മുടെ കൃഷ്ണൻ അങ്ങനെ അമ്മ എന്നെ ശിക്ഷിക്കില്ല എന്ന് ചിന്തിച്ച് ഇറങ്ങി ഓടുകയാണ്.
പക്ഷെ എന്താ, യശോദാമ്മ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഓടിയത്. യശോദാമ്മ പുറകെ ഓടും. അപ്പോ വലിയ വലിയ യോഗികൾക്ക് പോലും എന്താ കിട്ടാത്ത ആ ഭഗവാൻ, അവരുടെ മനസ്സുകൊണ്ട് പോലും ഭഗവാന് കിട്ടാത്തത് ആ ഗോപി, വൃന്ദാവനത്തിലെ ഒരു ഗോപി തന്റെ ആ ശുദ്ധമായ സ്നേഹം കാരണം ഭഗവാനെ പിടിക്കാൻ പോവുകയാണ്. അങ്ങനെ യശോദാമ്മ വടിയും എടുത്ത് സ്പീഡിൽ ഓടുകയാണ്. അപ്പൊ കൃഷ്ണൻ പേടിച്ച് ഓടുന്നുണ്ട്. അപ്പൊ എപ്പോഴും തിരിഞ്ഞു നോക്കും, അമ്മ വരുന്നുണ്ടോ, എന്റെ അടുത്ത് എത്താറായോ. എന്നിട്ട് എപ്പോഴും ഒരു കൈ അകലം വെച്ച് അത്രയും ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഓടുന്നത്. അമ്മയുടെ സ്പീഡ് കുറയുമ്പോൾ കൃഷ്ണന് സ്പീഡ് കുറയ്ക്കും, അമ്മയുടെ സ്പീഡ് കൂടുവാണെങ്കിൽ കൃഷ്ണനും സ്പീഡിൽ പോകും. അപ്പൊ അമ്മ രാവിലെ എണീറ്റ് ഇത്രയും ജോലി ചെയ്ത് ഇരിക്കുകയാണ്. അപ്പൊ ഒന്നാമത് ക്ഷീണിച്ചിരിക്കുകയാണ്, കൂടാതെ അമ്മേനെ ഇട്ട് ഓടിക്കുന്നു. അപ്പൊ എന്താണ്, ആ തലയിൽ ഇരിക്കുന്ന മാലതി പുഷ്പങ്ങൾ വിചാരിക്കും, അയ്യോ അമ്മ കുറെ കഷ്ടപ്പെടുകയല്ലേ കൃഷ്ണനെ ഓടിക്കാൻ, നമുക്ക് ഇവിടുന്ന് പോവാം. അതായത് ആ പൂക്കള് ഞങ്ങളുടെ ഭാരം ഏൽക്കണ്ടെന്ന് പറഞ്ഞ് പൂക്കള് തന്നെ കുറെ ഇങ്ങനെ ചെതറി ചെതറി താഴെ വീഴും. അപ്പൊ ആ വ്രജത്തില് ആ കള്ളൻ, ഏറ്റവും വലിയ കള്ളനായിട്ടിരിക്കാനല്ലേ കൃഷ്ണൻ. അങ്ങനെ പറയും, യശോദാമ്മ പറയും, പെട്ടെന്ന് വന്ന് പിടിക്കും. അങ്ങനെ യശോദാമ്മ കൈ പിടിച്ചിട്ട്, ഓ നീ വലിയ കള്ളനല്ലേ, നിക്ക്, നീ അവിടെ നിക്ക്. പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ നിക്കില്ല. എന്തുകൊണ്ടാ നിൽക്കാത്തത്? അമ്മയുടെ കയ്യില് എന്താ വടിയുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്, ഞാൻ നിൽക്കില്ല. നീ എന്തിനായി കള്ളത്തരം ഈ വെണ്ണ എല്ലാം പൊട്ടിച്ചു കളഞ്ഞത്? ഇല്ല, ഞാനല്ല ചെയ്തത്. പറഞ്ഞ, നീ അല്ലേ ചെയ്തത്? പറഞ്ഞു, ഇല്ല. അപ്പൊ കൊച്ചു പേടിക്കാൻ തുടങ്ങി. ഞാൻ ഇനി ഓടി പോകില്ല, ഞാൻ അമ്മ ആ വടിയെടുത്ത് തറയിലിട്ടാ ഞാൻ ഓടി പോകില്ല എന്ന് പറയും. അങ്ങനെ യശോദാമ്മയ്ക്ക് തോന്നും, അയ്യോ എന്റെ മോൻ പേടിക്കുന്നുണ്ട്, കാരണം ഭയങ്കരമായിട്ട് ശ്വാസം ഇങ്ങനെ ശ്വാസോച്ഛ്വാസം എടുക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പൊ സാധാരണ കുഞ്ഞ് കരയുമ്പോ യശോദാമ്മ തന്റെ തുണിയെടുത്ത് കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചു മാറ്റും. അങ്ങനെ തുടച്ചു മാറ്റി കണ്ണീരൊക്കെ മാറ്റിയാ നിർത്തുന്നത്. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ ഉള്ള സ്നേഹപ്രകടനം ഒന്നും കാണിച്ചില്ല. പക്ഷെ എന്നാലും കൊച്ചു കരയുന്ന കണ്ടപ്പോ, അത്രയും പേടിക്കുന്ന കണ്ടപ്പോ എന്താ യശോദാമ്മയ്ക്ക് ഒരു സങ്കടം തോന്നി. എന്നാലും വടി മാറ്റി വെക്കുകയാണ്. അങ്ങനെ വടി മാറ്റി വെക്കുന്നു. ആരാണ് ഈ പേടിക്കുന്നത്? കൃഷ്ണനാണ് പേടിക്കുന്നത്. എല്ലാ ദേവന്മാരും ആരാധിക്കുന്ന, യമരാജൻ വരെ പേടിക്കുന്ന ആ കൃഷ്ണൻ ആ യശോദാമ്മയുടെ മുമ്പിൽ പേടിച്ച് നിൽക്കുകയാണ്, ആ വടിയെ പേടിച്ച് നിൽക്കുന്നു. അപ്പൊ അതെന്താണ്, ആ ഒരു ഭയങ്കര കോൺട്രഡിക്ഷൻ അല്ലേ തോന്നുന്നത്? ഒരു സാധാരണ വൃന്ദാവനത്തിലെ ഒരു ഗോപി വടി കൊണ്ട് അടിക്കാൻ പോയപ്പോ പേടിച്ച് നിൽക്കുന്നു. യമരാജൻ തന്നെ കൃഷ്ണനെ കണ്ട് പേടിക്കുന്നതാണ്. അപ്പൊ അത്രയും വലിയ സ്ഥാനമാണ് യശോദാമ്മയ്ക്കുള്ളത്. യശോദാമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ, ഇവന്റെ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, അവൻ ഇത്രയും കുരുത്തക്കേടാണ്, ഈ കുരുത്തക്കേട് മാറ്റണം, അവനെ ഒരു നല്ല കുട്ടിയാക്കണം എന്ന്, നല്ല സ്വഭാവം വരണം, നല്ല ചിട്ടയും സത്യസന്ധതയും ഒക്കെ ആകണം, അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് യശോദാമ്മ അടിക്കാനും അങ്ങനെ വടിയുമായിട്ട് ചെന്നത്. അങ്ങനെ യശോദാമ്മ എന്ത് ചെയ്യും? കുഞ്ഞു പേടിക്കുന്ന കണ്ടോണ്ട് യശോദാമ്മ അത് മാറ്റിയിട്ട് ഒരലില് കെട്ടാൻ പോവുകയാണ്. അപ്പൊ ആ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കാണാം. ഇതില് പറയുന്നുണ്ട്, കവിഞ്ഞൊഴുകുന്ന പാൽപായസം അടുപ്പിൽ വെച്ച് അമ്മ യശോദ അതായത് പാല് തൂകുന്ന സ്ഥലത്തേക്ക് മടങ്ങി. പൊട്ടിയ പാത്രം കണ്ടു, അതിലിളക്കിയ തൈര് സൂക്ഷിച്ചു. തന്റെ കുട്ടിയെ കണ്ടെത്താനാകാത്തതിനാൽ പാത്രം അവിടെ പ്രവർത്തിക്കുകയാണെന്ന് നിഗമനം ചെയ്തു. വിചാരിച്ചു, കുട്ടി വളരെ മിടുക്കനാണ്. പാത്രം പൊട്ടിച്ചതിന് ശേഷം ശിക്ഷ ഭയന്ന് അവൻ ഇവിടം വിട്ടുപോയി. എല്ലായിടത്തും തിരഞ്ഞു. തല കീഴായി സൂക്ഷിച്ചിരുന്ന ഒരു വലിയ മരം പൊടിക്കുന്ന ഉരലിൽ തന്റെ മകൻ ഇരിക്കുന്നത് കണ്ടു. അവൻ ഈ ഉരലിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പാത്രത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കുരങ്ങുകൾക്ക് കൊടുക്കുകയായിരുന്നു. ഇതിനിടയിൽ പാല് അടുപ്പിൽ വെച്ച അമ്മ ഇത് പറഞ്ഞല്ലോ. അപ്പൊ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, യോഗികൾക്കും മൂഹക്കച്ചവടക്കാർക്കും ഒരിക്കലും പിടിക്കപ്പെടാത്ത പരമപുരുഷനായ കൃഷ്ണൻ അമ്മ യശോദയെ പോലുള്ള ഒരു മഹാഭക്തയ്ക്ക് വേണ്ടി ഒരു കൊച്ചു കുട്ടിയെ പോലെ കളയിക്കുകയായിരുന്നു. മെലിഞ്ഞ അരക്കെട്ടും ഭാരമുള്ള ശരീരവും കാരണം അമ്മ യശോദയ്ക്ക് വേഗത്തിൽ ഓടുന്ന കുട്ടിയെ എളുപ്പത്തിൽ പിടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും അവൾ കഴിയുന്നത്ര വേഗത്തിൽ അവനെ പിന്തുടരാൻ ശ്രമിച്ചു. അവളുടെ മുടി അഴിഞ്ഞു, മുടിയിലെ പൂക്കൾ നിലത്ത് വീണു. അവൾ ക്ഷീണിതയായിരുന്നുവെങ്കിലും അവൾ എങ്ങനെയോ തന്റെ വികൃതിയായ കുട്ടിയുടെ അടുത്തെത്തി അവനെ പിടികൂടി. പിടിക്കപ്പെടുമ്പോൾ കൃഷ്ണൻ കരയേണ്ട അവസ്ഥയിലായിരുന്നു. കറുപ്പു നിറമുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളാൽ അഭിഷേകം ചെയ്യപ്പെട്ട അവന്റെ കണ്ണുകളിൽ അവൻ കൈകൾ പുരട്ടി.
കുട്ടി അവന്റെ അമ്മയുടെ മുഖത്ത് നിന്ന് നോക്കുമ്പോൾ അവന്റെ മുഖം കണ്ടു. അവന്റെ കണ്ണുകൾ ഭയത്താൽ അസ്വസ്ഥനായി. കൃഷ്ണൻ അനാവശ്യമായി ഭയപ്പെടുന്നുവെന്നും അവന്റെ പ്രയോജനത്തിനായി അവന്റെ ഭയം അകറ്റാൻ അവൾ ആഗ്രഹിക്കുന്നുവെന്നും അമ്മ യശോദ മനസ്സിലാക്കി. തന്റെ കുട്ടിയെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയായതിനാൽ അമ്മ യശോദ ചിന്തിച്ചു, കുട്ടി എന്നെ വളരെയധികം ഭയപ്പെടുന്നുവെങ്കിൽ അവൻ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. തുടർന്ന് അമ്മ യശോദ തന്റെ വടി വലിച്ചെറിഞ്ഞു. അവനെ ശിക്ഷിക്കുന്നതിനായി അവൾ അവന്റെ കൈകൾ എന്തെങ്കിലും കയറുകൊണ്ട് കെട്ടാൻ ആലോചിച്ചു. അവൾക്ക് അറിയില്ലായിരുന്നു, പക്ഷേ പരമപുരുഷനെ ബന്ധിക്കുക എന്നത് യഥാർത്ഥത്തിൽ അസാധ്യമായിരുന്നു. കൃഷ്ണൻ തന്റെ കൊച്ചുകുട്ടിയാണെന്ന് അമ്മ യശോദ ചിന്തിച്ചു. കുട്ടിക്ക് പരിമിതികൾ ഇല്ലെന്ന് അവൾ അറിഞ്ഞില്ല. അവന്റെ അകത്തോ പുറത്തോ ഇല്ല, തുടക്കമോ അവസാനവുമില്ല. അവൻ പരിധിയില്ലാത്തവനും സർവവ്യാപിയുമാണ്. അപ്പൊ കൃഷ്ണൻ സർവവ്യാപിയാണ്, ആദി അന്ത്യമില്ലാത്തവനാണ്. ഇതൊന്നും യശോദാമ്മ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഉരലില് കെട്ടാനായിട്ട് തീരുമാനിക്കുകയാണ്. ഉരലിൽ കെട്ടാനായിട്ട് യശോദാമ്മ ആദ്യം തന്റെ ദാസിമാരടുത്ത് പറയും, ആ ഏറ്റവും കുഞ്ഞിനെ കെട്ടണമല്ലോ, അപ്പൊ സോഫ്റ്റ് ആയിട്ടുള്ള മൃദുലമുള്ള കയറെടുത്ത് തരാൻ പറയും. അങ്ങനെ അവര് കയറ് കൊണ്ടുവരും. അപ്പൊ ആ കുഞ്ഞു വയറ്റിൽ കെട്ടാൻ ഇച്ചിരി കയറ് മതിയല്ലോ. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അവിടെ ആ വയറ് വളരുകയാണ്. പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല. എത്ര വട്ടം ഇങ്ങനെ കയറ് വെച്ചിട്ടും 2 ഇഞ്ച് വലിപ്പം കുറവാണ്. അപ്പൊ എത്ര കെട്ടാൻ ശ്രമിച്ചിട്ടും 2 ഇഞ്ച് വലിപ്പം കുറവ് കയറ്. അങ്ങനെ വീട്ടിലെ കയറെല്ലാം തീർന്നു. ബാക്കി അടുത്തുള്ള ഗോപിമാരടുത്തും കയറ് കൊണ്ടുവരാൻ പറയുന്നു. ആ കയറ് വെച്ചിട്ടും അമ്മയ്ക്ക് അത് കെട്ടാൻ സാധിച്ചില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ബാക്കി ഭാഗം അടുത്ത ആഴ്ച കാണാം. ഇതില് വളരെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ ആചാര്യന്മാർ ഇതിനെക്കുറിച്ച് എല്ലാം വിശദീകരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച ഇതിന്റെ ബാക്കി ഭാഗം കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,